മാതാജി നമ്പർ ഏത് നമ്പറിലേക്കാ വിളിക്കണ്ടേ? മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹലോ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാംഗജാതം सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिकान्ता राधा कान्त नमोस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. ഹരേ കൃഷ്ണ. നമസ്കാരം മാതാജി. പ്രണാമം. മാതാജി എനിക്ക് മാതാജിന്റെ പിൻകോഡ് ഇട്ട് തരാ പറഞ്ഞിട്ട് ഇട്ട് തന്നില്ല ഹരേ ആരും. കൃഷ്ണ മാതാജി. ക്ലാസ് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം മാതാജി. പറയാട്ടോ മാതാജിയുടെ കാര്യം. ശരി മാതാജി. ശരി. ഹരേ ഓക്കെ കൃഷ്ണ. ഓക്കെ മാതാജി. പ്രമീള മാതാജി അല്ലേ ചോദിച്ചത്? അതെ. ഓക്കെ മാതാജി. ക്ലാസ് കഴിഞ്ഞിട്ട് പറയാട്ടോ. ശരി. ഹരേ കൃഷ്ണ. അപ്പോ അധ്യായം 16. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായം എന്താണ്? ഏതായിരുന്നു ഇന്നലത്തെ അധ്യായം? പുരുഷോത്തമ യോഗ. പുരുഷോത്തമ എന്ന് എന്തുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ വിളിക്കുന്നത്? ഇന്ദ്രിയാതീതൻ, ക്ഷരങ്ങൾക്ക് അക്ഷരങ്ങൾക്ക് അതീതൻ, സർവശ്രേഷ്ഠൻ. സർവശ്രേഷ്ഠൻ. അതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഭഗവാൻ ഗുണാതീതൻ എന്ന് പുരുഷോത്തമ എന്ന് വിളിക്കുന്നത്. 3 കാര്യങ്ങൾ കൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മുടെ ഭൗതിക ബന്ധങ്ങളെ എന്തിനോടാണ് ഭഗവാൻ ഉപമിച്ചിരിക്കുന്നത്? തലകീഴായി കിടക്കുന്ന വൃക്ഷത്തോട്. അല്ല. ഏത് വൃക്ഷം? ഏതാണ് വൃക്ഷത്തിന്റെ പേര്? ആൽവൃക്ഷം. അരയാൽ വൃക്ഷത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതിനെ പോഷിപ്പിക്കുന്നത് എന്താണ്? ആ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത് എന്താണ്? സാധാരണ വൃക്ഷങ്ങൾ എങ്ങനെയാണ്? സാധാരണ വൃക്ഷം ത്രിഗുണങ്ങൾ. ആരാണ് പറഞ്ഞ? ത്രിഗുണങ്ങളാണ് പോഷിപ്പിക്കുന്നത്. ആ വൃക്ഷത്തെ പോഷിപ്പിക്കുന്നത്, ഭൗതിക പ്രപഞ്ചമാകുന്ന നമ്മുടെ ബന്ധങ്ങളാകുന്ന ആ വൃക്ഷത്തെ പോഷിപ്പിക്കുന്ന എന്താണ്? ത്രിഗുണങ്ങളാണ്. അപ്പോ അതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് എന്താണ്? വൃക്ഷത്തിന്റെ ചില്ലകൾ ഏതാണ്? ഇന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ എന്ന് പറഞ്ഞു. ഭഗവാൻ ഏത് ശ്ലോകത്തിലാ പറഞ്ഞേ? നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്ന്, സനാതനമായ അംശങ്ങളാണെന്നും? 15:7 മമൈവാംശ ജീവലോകെ എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. പിന്നെ ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാ? ഭഗവാൻ പറയുന്നു 6-ാമത്തെ ശ്ലോകത്തില്. എങ്ങനെയാണ്? ഭൗതിക ലോകത്തിലെത്തി ഒരിക്കലും തിരിച്ചു വരില്ല. അവിടെ സൂര്യൻ, ചന്ദ്ര, അഗ്നി എന്നിവയില്ല. ഭഗവാന്റെ പ്രകാശമാണ്. അതെ. അപ്പൊ നദാസയത്തെ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തെ തദ്ധാമം പരമമ. ഭഗവാന്റെ ധാമത്തിൽ സൂര്യനോ ചന്ദ്രനോ വൈദ്യുതിയോ അഗ്നിയോ ഒന്നും തന്നെ ഇല്ല. അവിടെ ഭഗവാന്റെ വെളിച്ചം മാത്രം, ശരീരത്തിൽ വരുന്ന ആ വെളിച്ചം മാത്രമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ്? തിരിച്ച് നമുക്ക് വരേണ്ട ആവശ്യമില്ല. ഭഗവാൻ പറഞ്ഞു ഭഗവാൻ ഒരു അഗ്നിയാണ് അല്ലെ, എല്ലാത്തിനെയും ദഹിപ്പിക്കുന്ന ഒരു അഗ്നിയാണ്. ഏതാണ്? പേരെന്താ? അഗ്നിയുടെ പേരെന്താ? വൈശ്വാനര എന്നുള്ള ജഠരാഗ്നിയാണ് ഭഗവാൻ. ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പോകാൻ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം എന്ന് പറഞ്ഞു. ഏതാണ് ആ 3 കാര്യം? ഏതാണ് ഭഗവാൻ പറഞ്ഞ 3 കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം? മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം. ഏതാണ്? മിഥ്യാഭിമാനം,
മായാമോഹം, ദുസ്സംസർഗം. ഈ 3 കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിയണം. നമ്മൾ ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമെന്നാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പ്രവേശനം നൽകാൻ പറ്റും. പിന്നെ 2 തരം പുരുഷന്മാരുണ്ട് എന്ന് പറഞ്ഞു ഭഗവാൻ. ആരാണത്? ആരാണ് 2 തരം? അതെ, ക്ഷര അക്ഷര എന്ന് ഭഗവാൻ പറഞ്ഞു. നിരക്ഷരരും അക്ഷരരും. ക്ഷര അക്ഷര എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാൻ 15:5 എന്ത് പറഞ്ഞു? ഭഗവാനാണ് നമുക്ക് ആ ഓർമ്മശക്തി തരുന്നതും അറിവി തരുന്നതും എല്ലാം അല്ലെ. എന്താ പറയാ, ഭഗവാൻ സ്മൃതി, ജ്ഞാനം, അപോഹനം എല്ലാം ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. നമ്മുടെ ഉള്ളിൽ ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? സനാതന തത്വം അല്ല, നമ്മുടെ ഉള്ളിൽ എങ്ങനെയാണ് ഭഗവാൻ ഇരിക്കുന്നത്, വസിക്കുന്നത് എങ്ങനെയാണ്? ഏത് രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിൽ? ഭഗവാൻ വസിക്കുന്നത് എങ്ങനെയാണ്? പരമാത്മാ രൂപത്തിൽ. ഇങ്ങനെയാണ് പരമാത്മാ രൂപത്തിൽ. ഏത് വിഷ്ണു ആണ്? ക്ഷീരോദകശായി വിഷ്ണു. 3ാമത്തെ വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണു ആയിട്ടാണ് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്, പരമാത്മാഭാവത്തിൽ അല്ലെ. പറഞ്ഞില്ലേ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. ഹൃദയത്തിലാണ് ഞാൻ, എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാ രൂപത്തിൽ വാഴുന്നു എന്ന് ഭഗവാൻ പറയുന്നു 15-ാമത്തെ ശ്ലോകത്തില്. ഇപ്പൊ ഇന്ന് അധ്യായം 16. ഓക്കെ, ഇനി എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ഇനിയിപ്പോ അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ, അതായത് ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള ഭാവത്തെ കുറിച്ചാണ്, സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയാൻ പോകുന്നത്. ഈ അധ്യായത്തിൽ നമുക്ക് അത് മനസ്സിലാക്കാം. എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച അഭയം സത്വ സംശുദ്ധിർ ജ്ഞാനയോഗ വ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യം അക്രോധം ത്യാഗശാന്തിരപൈശുനം ദയാഭൂതേഷു ലോലുപ്തം മാർദവം ശ്രീരചാപലം തേജ ക്ഷമാ ധൃതി ശൗചം അദ്രോഹോ നാതിമാനിതാ ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. അപ്പോ ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാൻ പോകണം. അപ്പൊ ഈ അധ്യായം തന്നെ ദൈവികവും ആസുരിക ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്, ആ സ്വഭാവങ്ങളെ കുറിച്ചാണ്. അപ്പൊ ദൈവിക ഗുണങ്ങൾ എന്തൊക്കെയാണ് ഭഗവാൻ പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായ ദൈവികതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇതാണ് ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഇപ്പൊ ഭഗവാൻ പറഞ്ഞു. അപ്പൊ എന്താണ് ആദ്യം പറഞ്ഞത്? അപ്പൊ ആദ്യം പറയുന്നത് എല്ലാരും മ്യൂട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ് ആദ്യം പറയുന്നത്? ഭഗവാൻ ഭാരത എന്ന് അർജുനനെ വിളിക്കുന്നു. നിർഭയത, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് ഉണ്ടാവുക? ആദ്യത്തെ ഗുണം അതെന്ത് പറഞ്ഞാൽ നമുക്ക് നിർഭയത, ഭയം ഉണ്ടായിരിക്കില്ല. നമുക്ക് സാധാരണ ഭയം എന്താണ്? മരണത്തെക്കുറിച്ച് ഭയം ഉണ്ടാവും, നമ്മുടെ സുരക്ഷിതത്വത്തെ കുറിച്ച് ഭയം ഉണ്ടാവും, പല പല ഭയങ്ങളുണ്ടല്ലേ. പക്ഷെ ഇതെല്ലാം നമുക്ക് പോയി കിട്ടും. എങ്ങനെയാണ്? ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാകുമ്പോ നമുക്ക് എന്താണ്? ആ നിർഭയത, അതാണ് ദൈവികമായിട്ടുള്ള ഗുണമാണ്. കാരണം നമ്മൾ ഭഗവാനെ ആശ്രയിച്ചിരിക്കുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അസ്തിത്വത്തിന്റെ ശുദ്ധി, അതായത് നമ്മുടെ അസ്തിത്വത്തിന്റെ ശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മളിപ്പോ ഇവിടെ നമ്മളൊരു മനുഷ്യരൂപത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ അസ്തിത്വം എന്താണ്? മനുഷ്യരൂപത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ആ ശുദ്ധി ഉണ്ടായിരിക്കണം. നമ്മുടെ സ്വഭാവത്തിൽ മനസ്സും ബുദ്ധിയും ആത്മാവും എല്ലാം ശുദ്ധീകരിച്ച ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് അസ്തിത്വത്തിന്റെ ശുദ്ധി ഉണ്ടായിരിക്കും. ഇപ്പൊ നമ്മൾക്ക് അസ്തിത്വത്തിന്റെ ശുദ്ധി വരുമ്പോൾ എങ്ങനെയാണ്? നമുക്ക് അന്തഃകരണ ശുദ്ധി എന്ന് മെയിൻ ആയിട്ട് നമ്മൾ പറയും. അപ്പൊ അന്തഃകരണത്തിൽ എന്തൊക്കെയാണ്? മനസ്സും ബുദ്ധിയും എല്ലാം ഉണ്ട് അല്ലെ. അപ്പൊ അന്തഃകരണ ശുദ്ധിയായിരിക്കണം. അതെങ്ങനെ സാധിക്കുക? നമുക്ക് അത് ആത്മാവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്രവർത്തനം ചെയ്യുമ്പോൾ അത് നമുക്ക് അന്തഃകരണ ശുദ്ധിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. പിന്നെ ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ അതിന് പരിശ്രമിക്കുമ്പോൾ അതിലൊരു സ്ഥിരത ഉണ്ടായിരിക്കണം, ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. ഇന്ന് ചെയ്തു നാളെ ചെയ്യില്ല, അങ്ങനെയല്ല. സ്ഥിരമായിട്ട് നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് വരണം. അപ്പോഴാണ് ആധ്യാത്മിക ജ്ഞാന നിഷ്ഠ നമുക്ക് ഉണ്ടാകുന്നത്. ദാനം, അതൊരു നല്ല ഒരു ദൈവികമായിട്ടുള്ള ഗുണമാണ്. അത് ഒരു നമ്മുടെ ഗൃഹസ്ഥാശ്രമത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ് ദാനം. നമുക്ക് ആത്മനിയന്ത്രണം. എന്താണ് ആത്മനിയന്ത്രണം? അതായത് നമുക്ക് നമ്മുടെ മുന്നിലെ എന്ത് പ്രകോപനോ എന്തെങ്കിലും ഒരു പ്രലോഭനം വരുമ്പോഴും നമ്മൾ അതിൽ വീണു പോവാതിരിക്കുക, അതാണ് ആത്മനിയന്ത്രണം. യജ്ഞങ്ങൾ ചെയ്യുക. അപ്പൊ
യജ്ഞം, കലിയുഗത്തിലെ യജ്ഞം എന്താണ്? ജപയജ്ഞമാണ്. ഭഗവാൻ പറഞ്ഞില്ലേ, യജ്ഞാനാം ജപയജ്ഞോസ്മി. അപ്പൊ കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട യജ്ഞം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക, തിരുനാമ ജപമാണ്. വേദപഠനം എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥങ്ങൾ, അതായത് നമ്മൾ ഭാഗവതമായാലും ഭഗവത്ഗീതയായാലും ഇതൊക്കെ നമ്മൾ ആ സ്വാധ്യായം നമ്മൾ പഠിക്കുക. പിന്നെ തപസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുക, ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ ഉറച്ച തീരുമാനം എടുക്കുമ്പോൾ അതെല്ലാം എന്താണ്? തപശ്ചര്യയായി മാറാണ്. ലാളിത്യം, അതായത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ജീവിതം ജീവിക്കുക. അഹിംസ, ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ട് ആരെയും ഉപദ്രവിക്കാതിരിക്കുക. സത്യം, എപ്പോഴും നമ്മൾ സത്യം പറയും. നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ അസത്യം പറയേണ്ട ആവശ്യം വരുന്നത്, അല്ലെ? നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല, നമ്മൾ ഭഗവാൻ പറയുന്ന ആ വഴിക്ക് നീങ്ങുമ്പോൾ നമുക്ക് അസത്യം പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. നമ്മൾ എപ്പോഴും സത്യം തന്നെ പറയുമായിരിക്കും. പിന്നെന്താണ്? ക്രോധമില്ലായ്മ. ക്രോധം എവിടുന്നാ വരുന്നേ? കാമത്തിൽ നിന്നാണ് ക്രോധം വരുന്നത്. നമുക്കറിയാം അല്ലെ, 2:62, 63 ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കി. ധ്യായതോ വിഷയാൻ പുംസ. അപ്പൊ ഈ കാമം എന്താണ്? ഇഹലോകത്തിലെ ശത്രു എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഈ കാമമാണ് ഇഹലോകത്തിലെ ശത്രു. ഇവിടെ നിന്നാണ് നമുക്ക് ക്രോധം. കാരണം എന്താണ്? നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ആഗ്രഹം നടക്കാതെ വരുമ്പോൾ നമുക്ക് എന്താണ്? ദേഷ്യം വരികയാണ്. അതാണ് ആഗ്രഹം നടന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. അതാണ് ക്രോധമില്ലായ്മ. പിന്നെ എന്താണ്? ത്യാഗം. അപ്പൊ നമുക്ക് എന്താണ്? ജീവിതത്തിൽ പലതും നമുക്ക് ഇഷ്ടമായിരിക്കാം, പക്ഷെ ധർമ്മഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ അതിൽ കൃഷ്ണനും ഭഗവാനൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ ചിലപ്പോൾ അത് നമ്മുടെ ഇഷ്ടമായാലും നമ്മളത് വിട്ടുകൊടുക്കും. ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് വേണ്ടിയിട്ട്. അതാണ് ത്യാഗം എന്ന് ചെയ്യുന്നത്. അതേപോലെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? നമ്മൾ അതിന്റെ ഫലം ത്യാഗം ചെയ്യുന്നു. അത് ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണ്? നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു, ഫലങ്ങളെല്ലാം നമ്മൾ വിട്ടുകൊടുക്കുന്നു. അങ്ങനെയാണ് ത്യാഗം. ശാന്തി. മനസ്സിനൊരു സുഖം കിട്ടണമെങ്കിൽ, ശാന്തി കിട്ടണമെങ്കിൽ എന്താണ്? നമുക്ക് ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ ആ ശാന്തി ഉണ്ടായിരിക്കും. കാരണം ശാന്തി ഇല്ലാതെ ഇപ്പോഴാവുന്നേ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ, അത് നടക്കാതെ വരുമ്പോഴത്തെ ദേഷ്യവും ഇങ്ങനെയുള്ള അരിഷഡ് വർഗ്ഗങ്ങൾ വരുമ്പോഴാണ് മനസ്സിൽ ശാന്തി ഇല്ലാതാകുമ്പോൾ. പരദൂഷണത്തിൽ വെറുപ്പ്. എന്താണ് പരദൂഷണം? നമുക്ക് എന്തുകൊണ്ട് പരദൂഷണം പാടില്ല? അതായത് പരദൂഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്ന ആ സ്വഭാവം, അതിന്റെ ആവശ്യമില്ല. ഇവിടെ അതാ പറയുന്നത്. കാരണം എന്താണ്? അതിൽ വെറുപ്പുണ്ടായിരിക്കണം. നമുക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേൾക്കാനോ പറയാനോ പാടില്ല. കാരണം എന്താണ്? ഇപ്പൊ കുറ്റം പറയുന്നത് എന്താണ്? മറ്റുള്ളവർ എന്തെങ്കിലുമൊക്കെ ഒരു ചീത്ത പ്രവൃത്തികളോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ നമ്മളത് പറയുമ്പോ എന്താണ്? അതിന്റെ ഒരു പങ്ക്, അവരിപ്പോ ഒരു തെറ്റ് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അതിന്റെ പാപത്തിന്റെ പങ്ക് നമുക്കും കൂടി കിട്ടും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. അപ്പൊ അങ്ങനെ പരദൂഷണത്തിൽ നമുക്ക് വെറുപ്പുണ്ടായിരിക്കണം. സർവ്വജീവികളോടും കാരുണ്യം. കാരണം ഇവിടെ 84 ലക്ഷ ജീവജാലങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു, എല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്. അപ്പൊ നമുക്ക് മാത്രമല്ല ഇവിടെ ജീവിക്കാനുള്ള ഒരു അവകാശം ഭഗവാൻ തന്നിട്ടുള്ള, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആരെയും നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക, അവരോട് നമുക്ക് കാരുണ്യം കാണിക്കണം. കാരണം എന്താണ്? അവരും കൂടി ഇവിടെ ജീവിക്കേണ്ട ആൾക്കാർ തന്നെ, എല്ലാവരും അല്ലെ? നമ്മൾ അനാവശ്യമായിട്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. എല്ലാവരിലും പരമാത്മാവുണ്ട്. വിനയം ഉണ്ടായിരിക്കുക. പിന്നെ ലോഭമില്ലായ്മ. ഈ ലോഭം എവിടെ വരെ? കാമ, ക്രോധ, ലോഭം എന്ന് പറയുമ്പോൾ അരിഷഡ് വർഗ്ഗങ്ങളാണ്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ. ഇത് 6 കാര്യങ്ങൾ എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളാണ്. നമുക്ക് പുറമേയുള്ള ശത്രുക്കളെ ജയിക്കാനല്ല പാട്, നമ്മുടെ ഉള്ളിലുള്ള ഈ ശത്രുക്കളെ ജയിക്കാനാണ് പാട്. അപ്പോൾ ഈ ലോഭം എന്താണ്? ഒരു ആഗ്രഹം നടന്നില്ലെങ്കിൽ ക്രോധം വരും, അതായത് ദേഷ്യം വരും. പക്ഷെ ഒരു ആഗ്രഹം നടന്നാൽ എന്താണ്? വീണ്ടും ഒരു ആഗ്രഹം. ഇതാണ് ലോഭ എന്ന് പറയുന്നത്. അത് മതി വരില്ല. നമുക്ക് ഒരു ആഗ്രഹം കഴിഞ്ഞാൽ മറ്റൊരു ആഗ്രഹം, ഇങ്ങനെ അതിനെ ഒരു അവസാനമില്ലാത്ത ആഗ്രഹങ്ങളാണ്. അതാണ് ലോഭ. അപ്പൊ ലോഭമില്ലായ്മ. മൃദുല സ്വഭാവം. അപ്പൊ മറ്റുള്ളവരോട് പെരുമാറുമ്പോഴും ആയാലും നമുക്ക് ഒരു സോഫ്റ്റ് സ്വഭാവങ്ങൾ, നമ്മൾ മൃദുലമായിട്ടുള്ള സ്വഭാവം. കാരണം അവരെ കാണുമ്പോൾ നമുക്ക് എന്താ ആലോചിക്കേണ്ടത്? അവരുടെ ഉള്ളിൽ ആരുണ്ട്? പരമാത്മാവുണ്ട്. അപ്പോ അവര് ഭഗവാൻ കാണുന്നു എന്നുള്ള ബോധം കൂടി നമുക്ക് ഉണ്ടായിരിക്കണം. പിന്നെന്താണ്? വിനയം. ഭഗവാൻ എപ്പോഴും പറയുന്നു അല്ലെ, നമ്മൾ വിനയത്തോടെയാണ് ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. അല്ലാതെ നമുക്കറിയാം 4:34 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നില്ലേ, തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. അതെന്തോടാണ്? നമ്മൾ ഒരു ഗുരുവിനെ കണ്ടുപിടിക്കണം ജീവിതത്തിൽ, അവരുടെ അടുത്തേക്ക് ചെല്ലണം, സത്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കണം. അവര് ജ്ഞാനത്തെ കണ്ടറിഞ്ഞ വ്യക്തികളായതുകൊണ്ട് അവർ നമുക്ക് ഉപദേശിച്ചു തരും. പക്ഷെ നമ്മൾ വിനയത്തോടുകൂടി എല്ലാം ചോദിച്ചറിയണം. സ്ഥിര നിശ്ചയം. നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് അതിൽ ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു സ്വഭാവം ഉണ്ടായിരിക്കണം. തേജസ്, അതായത് എന്ത് തേജസ്? ആത്മീയമായ പ്രഭ. അത് നമ്മൾ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അത് ഇങ്ങനെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതൊരു പ്രശ്നമൊന്നും അല്ലാതെ. പിന്നെ തേജസ്, ക്ഷമ എന്നത് നമുക്ക് ഏറ്റവും വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ്, ഗുണമാണ് ക്ഷമ എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ അംബരീഷ് മഹാരാജാവിനെ കണ്ടു അല്ലെ? അംബരീഷ് മഹാരാജാവിനെ വധിക്കാൻ പോകുമ്പോഴും അംബരീഷ് മഹാരാജാവ് എന്താ കാണിച്ചേ? ക്ഷമ കാണിച്ചു. പക്ഷെ അപ്പൊ അവർക്ക് എങ്ങനെയുള്ളവർക്ക് എന്താണ്? ഭഗവാന്റെ സംരക്ഷണം ഉണ്ടായിരിക്കും, ധൈര്യം ഉണ്ടായിരിക്കും. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും പേടിക്കാൻ, ദൈവിക ഗുണങ്ങളുള്ളവർക്കെന്തോ പേടിക്കാനില്ല. അവർക്ക് എപ്പോഴും ധൈര്യം ഉണ്ടായിരിക്കും. കാരണം അവര് തെറ്റായ വഴിയിൽ സഞ്ചരിക്കില്ല. ശൗചം എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ടുള്ളതുണ്ട്, ആന്തരികമായിട്ടും. ബാഹ്യമായിട്ട് നമ്മൾ കുളിക്കുന്നു, വസ്ത്രങ്ങൾ മാറുന്നു, എല്ലാം ചെയ്യുന്നു. അതേപോലെ ആന്തരികമായിട്ടുള്ള ശൗചം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഉള്ളില് നമ്മൾ ആ ഉള്ളിൽ എങ്ങനെയാണ് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുക?
മന്ത്രവും നാമജപവും, നമ്മൾ പ്രസാദം കഴിക്കുക, ആ മന്ത്രങ്ങൾ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആന്തരിക ശോചമായി. അസൂയരാഹിത്യം, മറ്റുള്ളവരെ കണ്ട് നമുക്ക് അസൂയപ്പെടാനൊന്നുമില്ല. ഭഗവാൻ ഓരോരുത്തർക്കും അവരുടെ കർമ്മഫലം അനുസരിച്ച് എല്ലാം ജീവിതത്തിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അതനുസരിച്ച് അവർക്ക് കിട്ടും. അപ്പൊ മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് അസൂയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, അതായത് മറ്റുള്ളവർ എന്നെ കാണുമ്പോൾ അവർ എന്താ പറയാ, എന്നെ ബഹുമാനിക്കണം, എന്നെ ആദരവോടെ കാണണം, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മള് ചൈതന്യ മഹാപ്രഭു പറയും, അമാനിനാ മാനദേന കീർത്തനീയ സദാഹരിഹി, അതായത് നമ്മൾ എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചിരിക്കുക. ഇനിയിപ്പോ നമ്മൾ മറ്റുള്ളവരെ നമ്മളെ മറ്റുള്ളവർ ആദരിച്ചില്ലെങ്കിലും ബഹുമാനിച്ചില്ലെങ്കിലും നമ്മൾ എല്ലാവരെയും ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു പോലും പഠിപ്പിച്ചു തരുന്നത്. പിന്നെ ഇതെല്ലാമാണ് ദിവ്യപ്രകൃതിയാൽ അനുഗ്രഹീതരായ ആ ആൾക്കാർക്കുള്ള, ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണിത്. അപ്പൊ ദൈവീക ഗുണങ്ങളാണ് ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഇനി അടുത്തത് എന്താ പറയുന്നത്, ആസുര ഗുണങ്ങൾ എന്തൊക്കെയാ? അപ്പൊ ഭഗവാൻ പറയുന്നു, ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവച അജ്ഞാനം ച വിജാതസ്യ പാർത്ഥ സമ്പദമാസുരീൻ. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പൊ ഇതൊക്കെയാണ് അസുര ഗുണങ്ങൾ പറയുന്നത്. ഗർവം, അതായത് ദമ്പ എന്ന് പറഞ്ഞാൽ ഗർവം, അതായത് അഹങ്കാരം. ഇപ്പോ അവർക്ക് കുറച്ച് വിദ്യാഭ്യാസമോ കുറച്ച് സമ്പത്തോ ഉണ്ടെങ്കിൽ അതിനെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു മനോഭാവം, ഗർവം കൊണ്ടാണ് അതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ ആരുടെ കഴിവാണ്? നമ്മുടെ കഴിവാണോ? അല്ല, ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളതാണ്. പക്ഷെ അതിനെ പ്രദർശിപ്പിക്കുക മറ്റുള്ളവരുടെ മുമ്പിൽ, അത് ഗർവം, അഹങ്കാരം. അഭിമാനം, എന്താണ്? മിഥ്യ അഭിമാനം, ഞാൻ, എന്റെ എന്നുള്ള അഭിമാനം, എല്ലാത്തിനും ഞാനാണ് കാരണം, ആ കർത്തൃ ഭാവം, ഞാനാണ് ഇതൊക്കെ ചെയ്തതെന്ന്. കാരണം ഇതിന്റെ പിന്നിൽ ആരുണ്ട്? ഭഗവാൻ ഉണ്ടെന്നുള്ള ആ ബോധം ഉണ്ടാവില്ല അവർക്ക്. ക്രോധം, എപ്പോഴും ഒരു ലക്ഷണം എന്ന് പറഞ്ഞവർക്ക് ദേഷ്യം ഉണ്ടായിരിക്കും. ക്രോധം എവിടുന്ന വരുന്നേ? കാമത്തിൽ നിന്ന് ക്രോധം വരുന്നു. അപ്പൊ ക്രോധം ഉണ്ടായിരിക്കും. പിന്നെ പാരുഷ്യം എന്ന് പറഞ്ഞാൽ കഠിനമായ വാക്കുകൾ ഉപയോഗിക്കുക, അതായത് കരുണയില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുക. പാരുഷ്യം എന്ന് പറഞ്ഞാൽ കരുണയില്ലാത്ത വാക്കുകൾ, അതായത് മറ്റുള്ളവർക്ക് എന്ത് തന്നെ സംഭവിച്ചാലും അവർക്ക് വേദനിപ്പിക്കുകയോ, ഞാൻ ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ച് അവർക്ക് വേദന ഉണ്ടാവോ ഒന്നും ചിന്തിക്കില്ല. പക്ഷെ നമ്മളത് ഉപയോഗിക്കുക. അവരെ മറ്റുള്ളവരെ മനസ്സ് നൊന്താലും വേണ്ടില്ല, പക്ഷെ ഞാൻ പറയാനുള്ളത് ഞാൻ പറയുമെന്നും പറഞ്ഞു. ആ ഒരു പാരുഷ്യം എന്ന് പറയുന്നത് കരുണയില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അജ്ഞാനം, തീർച്ചയായിട്ടും അസുരി ഗുണം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ കാര്യങ്ങളിൽ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല, ജ്ഞാനം ഉണ്ടായിരിക്കില്ല, അവിടെ അജ്ഞാനമായിരിക്കും. ഇതൊക്കെയാണ് അവിടെ പറയുന്നത്. അപ്പോ കുറച്ച് നമ്മൾ എന്താണ് ഇവിടെ കാണുന്നത്? നിസ്സാര കാര്യങ്ങൾക്ക് അവര് കോപവിഷ്ടരാകുന്നു. അവർക്ക് പെട്ടെന്നാണ് അവർക്ക് കോപം വരുന്നത്. അപ്പോ പിന്നെന്താണ്? അവർക്ക് മറ്റുള്ളവർ വിഷമിപ്പിക്കാൻ യാതൊരു സന്ദർഭത്തിൽ അവർ മടിക്കില്ല. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞുകൂടാ. അതാണ് അജ്ഞാനം എന്ന് പറഞ്ഞ എന്താണ്? എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല, ആ ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ അവർക്ക് പ്രവർത്തിക്കാൻ ഒട്ടും തന്നെ ജ്ഞാനം ഉണ്ടായിരിക്കില്ല. ഇതാണ് അസുര ഗുണങ്ങളെ കുറിച്ച് വീണ്ടും പറയാണ് ഭഗവാൻ. ഇപ്പോൾ എന്താ പറയുന്നത് ഭഗവാൻ? ദൈവീ സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാഷുച സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളാണ്. അപ്പൊ എന്താണ്? നമ്മളെ ബന്ധനത്തിന് കാരണമാക്കുന്നത് എന്താണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞ അസുര ഗുണങ്ങൾ. നമ്മളിൽ ആ അസുര ഗുണങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ബന്ധനത്തിലാണ്. അപ്പൊ വീണ്ടും വീണ്ടും നമ്മളിവിടെ ജനിക്കുന്നു, മരിക്കുന്നു. പക്ഷെ അഭൗതിക ഗുണങ്ങൾ, അഭൗതികം എന്ന് പറഞ്ഞാൽ ദൈവീക ഗുണങ്ങൾ അഭൗതികമാണ്. അഭൗതികം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടല്ലാത്ത ഗുണങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സത്വ, രജസ്, തമോ ഗുണങ്ങളുണ്ട്. ഇതിലുപരി നിൽക്കുമ്പോൾ എന്താണ്? വിശുദ്ധ സത്വത്തിൽ നമ്മൾ നിൽക്കും. ആ വിശുദ്ധ സത്വത്തിൽ എന്താണ്? അഭൗതികമായിട്ട് ഗുണങ്ങളാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്നത്. അപ്പൊ അതെന്താണ്? നമുക്ക് മുക്തി സാധകങ്ങളാണ്. ആ ഗുണങ്ങൾ നമുക്കുണ്ടെങ്കിൽ എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് എത്താനും മുക്തി മാർഗത്തിലേക്ക് അത് നമുക്ക് വഴി ഒരുക്കി തരും. അതാണ് പറഞ്ഞത്. പിന്നെ പറയുന്നു ഭഗവാൻ, പാണ്ഡുനന്ദന, അർജുനോട് പറയാണ്, ദൈവീക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അർജുനോട് പറയാണ്, അർജുനൻ എങ്ങനെ ഗുണങ്ങളുള്ളവനാണ്? അർജുനൻ ദൈവീക ഗുണങ്ങളാണ് അർജുനനുള്ളത്, അതുകൊണ്ട് നിനക്ക് വിഷമിക്കാനില്ല എന്ന് അർജുനനോട് പറയുന്നു. പക്ഷെ അതാണ് പറയുന്നത്, അർജുനന് ദൈവിക ഗുണങ്ങളുണ്ട്. അപ്പൊ ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്? യുദ്ധം ചെയ്യണം. കാരണം അധർമ്മം ജയിക്കാൻ പാടില്ല, ധർമ്മം ജയിക്കണം. അതിനുവേണ്ടി അർജുനൻ യുദ്ധം ചെയ്യേണ്ട ആവശ്യമുണ്ട്. പക്ഷെ ആ അമ്പെയ്യുന്നത്, അതായത് ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അത് അമ്പെയ്യണം. അങ്ങനെ ശത്രുക്കൾക്ക് നേരെ അമ്പെയ്യുന്നത് ഒരു ദിവ്യമായ ഒരു കർമ്മമാണ്, ദിവ്യമായ കൃത്യമാണത്. പക്ഷെ അങ്ങനെ ഇപ്പൊ അർജുനൻ തന്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറുമ്പോൾ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, എന്റെ ആൾക്കാരാണ് അവിടെ കാണുന്നത്, അത് കാർപ്പണ്യ ദോഷമാണ്, അത് ഞാൻ എന്നുള്ള ആ ഒരു ശാരീരികമായിട്ടുള്ള തിരിച്ചറിവാണ്. അങ്ങനെ ഒരു ചിന്താഗതിയിൽ അർജുനൻ പിന്മാറുമ്പോൾ അതെന്താണ്? അത് ആസുര ഗുണമായി മാറും. കാരണം ദൈവിക ഗുണം എന്താണ്? അർജുനൻ ഒരു ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യണം, അധർമ്മത്തെ ജയിക്കാൻ അനുവദിക്കാൻ പാടില്ല. പക്ഷെ അതും വിട്ട് അർജുനൻ ഇപ്പൊ ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് ചിന്തിക്കുമ്പോൾ പിന്മാറുമ്പോ എന്താണ്? അത് ആസുര ഗുണമായി തീരും. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നേരെ മറിച്ച് ദുര്യോധനൻ എങ്ങനെയാണ്?
എന്ത് തന്നെ ആയാലും ആര് മരിച്ചാലും എനിക്ക് വിരോധമല്ല, എനിക്ക് രാജ്യം വേണം, ഞാനത് യുദ്ധം ചെയ്ത് ആരെ കൊന്നാലും വേണ്ടില്ല എന്നുള്ളത് അത് ദുര്യോധനന്റെ സ്വഭാവമാണ്. അപ്പൊ ഇവിടെ അർജുനൻ ദൈവിക ഗുണങ്ങളോടുകൂടി ജനിച്ചവനാണ്, പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ത് പറയുന്നു? ദ്വൗ ഭൂത സർഗോ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തർഷ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽ പെടും. അപ്പോ നമുക്കറിയാം രണ്ട് വിഭാഗങ്ങളുണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ. ഏതാണ്? ദൈവികമായിട്ടുള്ള വിഭാഗം, ആസുരമായിട്ടുള്ള വിഭാഗം. അപ്പോ ഏതിലെങ്കിലും ഒന്നിൽ നമ്മൾ ഉണ്ടായിരിക്കണം, ഏതെങ്കിലും ഒരു ഇതിൽ നമ്മൾ ഉണ്ടായിരിക്കും. അതാണ് പറയുന്നത്. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞല്ലോ. ഭഗവാൻ ഒരുപാട് പറഞ്ഞു അല്ലെ, ദൈവിക ഗുണങ്ങളെ കുറിച്ച് ഒരുപാട് വിസ്തരിച്ചു പറഞ്ഞു. ഇനി ഇപ്പൊ ഭഗവാൻ പറയണ ഞാൻ ആസുരങ്ങളായവയെ പറ്റി ഞാൻ വിവരിക്കാം എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പോ ഈ ദൈവിക ഗുണങ്ങളും ആസുര ഗുണങ്ങളും എന്ന് രണ്ട് വിഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കശ്യപ എന്ന് പറയുന്ന ആ ഒരു കശ്യപ മുനിയുടെ രണ്ട് ഭാര്യമാർ, ഒരുപാട് ഭാര്യമാരുണ്ട്, അതിൽ രണ്ട് ഭാര്യമാരാണ് മെയിൻ ആയിട്ട് ആരാ? അദിതി. അപ്പൊ അദിതിക്ക് ഉണ്ടാകുന്ന മക്കളെല്ലാം എന്താണ്? അസുരന്മാരും അദിതിക്ക് ഉണ്ടാകുന്നവരെല്ലാം ദേവന്മാരാണ്. അപ്പൊ അദിതി. അപ്പൊ അവർക്ക് ഒരാൾക്ക് ദേവന്മാരും ഒരാൾക്ക് അസുരന്മാരും ഉണ്ടാക്കുന്നത്. അപ്പൊ കശ്യപ പ്രജാപതിയുടെ രണ്ട് ഭാര്യമാരാണ് മെയിൻ ആയിട്ടുള്ളത്, അതില് അദിതിയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ദേവന്മാരും അസുരന്മാരും ഒക്കെ ഈ പ്രജാപതിയുടെ മക്കളാണ്, കശ്യപ പ്രജാപതിയുടെ മക്കൾ തന്നെയാണ്. അപ്പോ ഇപ്പൊ ഈ ദൈവിക ഗുണങ്ങളുള്ളവരെന്താണ്? അവരുടെ ജീവിതം ഒരു നിയന്ത്രിത ജീവിതമായിരിക്കും. അവർക്ക് നിയമ അറിയാം, അതായത് എന്താണ് ഞാൻ അനുസരിക്കേണ്ട ചില നിയമങ്ങൾ, എന്താണ് ഞാൻ പരിശീലിച്ചെടുക്കേണ്ട ചില ശീലങ്ങളൊക്കെ ഇവർക്കറിയാം. കാരണം അവരെന്താണ്? എപ്പോഴും ധാർമ്മിക ഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിലാണ് അവരവരുടെ ജീവിതം നയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരെല്ലാ ഓരോ കർമ്മങ്ങളും ചെയ്യുന്നത്. ഈ ദൈവിക ഗുണമുള്ളവർ. അപ്പൊ ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയാ നമുക്ക് നോക്കാം. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാനാ വിദുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യത്തെ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ ആസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കുണ്ടാവില്ല. അപ്പൊ ആസുര ഗുണങ്ങളെ കുറിച്ച് വീണ്ടും ഭഗവാൻ വിവരിക്കുകയാണ്. ഭഗവാൻ പറയണേ ഇവർക്ക് എന്താണ്? ജ്ഞാനം ഉണ്ടാകില്ല. നമ്മൾ പറഞ്ഞു അജ്ഞാനമായിരിക്കും. അപ്പൊ ജ്ഞാനമില്ലെങ്കിൽ അപ്പൊ നമുക്ക് എങ്ങനെ മനസ്സിലാവാ? ഈ ധർമ്മ ഗ്രന്ഥങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ, ആ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം ഇത് ചെയ്യണം, ഇത് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ജ്ഞാനം വേണം. പക്ഷെ ഈ ജ്ഞാനമേ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് മനസ്സിലാവാം ഏത് ചെയ്യണം ഏത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാർക്ക് അസുര ഗുണങ്ങളുള്ളവർക്ക്. അപ്പോ വിശുദ്ധിയോ അവർക്ക് വിശുദ്ധി ഉണ്ടാകില്ല, പെരുമാറ്റമോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ ഇവർക്കൊന്നും ഉണ്ടായിരിക്കില്ല എന്ന്. ബാഹ്യമായ ശുദ്ധി എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ബാഹ്യമായ ആന്തരികമായ ശുചിത്വം നമ്മൾ പാലിക്കണം. പക്ഷെ ഇവർക്ക് അതൊന്നും ഉണ്ടായിരിക്കില്ല. കുളിക്കുക, നല്ല വസ്ത്രങ്ങൾ അണിയുക, നല്ല രീതിയിൽ ജീവിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഈ അസുര ഗുണത്തിലുള്ളവർക്കൊന്നും ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറയാണ്. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുർ അനീശ്വരം അപരസ്പര സംഭൂതം കിം അന്യത് കാമഹൈതുകം. അപ്പൊ ഈ പ്രപഞ്ചം, വീണ്ടും ആസുരഗുണത്തെ കുറിച്ച് പറയാണ് ഭഗവാൻ. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ലെന്നും അവർ പറയുന്നു. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നും അവർ പറയുന്നു. അപ്പൊ ഇതെന്താ പറയുന്നത്? വീണ്ടും അസുരഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറയാനും. അവരെങ്ങനെ ചിന്തിക്കും? ഈ ഗുണക്കാർ എന്താ ചിന്തിക്കുന്നത്? ഈ പ്രപഞ്ചം തന്നെ ഒരു അസത്യമാണ്, ഇതിന്റെ പിന്നിൽ ഒരു ഈശ്വരനൊന്നുമില്ല, ഇതെങ്ങനെ ഉണ്ടാക്കി? അവരെന്താ ചിന്തിക്കുക? ഇതെന്താണ്? ഈ പ്രപഞ്ചമെല്ലാം ഈ പിന്നെ അവര് ജഡപദാർത്ഥവും ജീവനും തമ്മിലുള്ള വ്യത്യാസം അവർ കാണില്ല. അതായത് ഒരു ആത്മാവുണ്ടെന്നോ ഈ ജഡപദാർത്ഥം വേറെ എന്നുള്ളതൊന്നും അവര് കാണില്ല. അപ്പൊ ഈ ഭൗതിക പദാർത്ഥങ്ങളുടെ സമ്മിശ്രമാണ് ഇതിനൊക്കെ കാരണം, അങ്ങനെ ഉത്ഭവിച്ചതാണ് ഇത്. അല്ലാതെ ഇതിനൊന്നും അടിസ്ഥാനപരമായിട്ട് ഇതിന്റെ പിന്നിൽ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ അവരൊന്നും ചിന്തിക്കുന്നില്ല. ഇതിനൊന്നും ഇതാണ് അല്പബുദ്ധികളാണ്. ഈ എന്താണ്? ആസുര ഗുണമുള്ള ആൾക്കാർ എന്താണ്? അല്പബുദ്ധികളാണ്. അവർ ഈ ലോകനാശങ്ങളായ കൊടും ക്രിയകളിലാണ് അവര് ഏർപ്പെടുന്നത് എന്നൊക്കെ ഭഗവാൻ ഇവിടെ പറയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ പ്രപഞ്ചം അസത്യമാണ്. അവരുടെ ദൃഷ്ടിയിൽ എന്താണ്? ഈ പ്രപഞ്ചം അസത്യമാണ്, ഇതിന്റെ പുറകിൽ ഒരു ഈശ്വരനില്ല. അവരുടെ വിചാരം എന്താണ്? വെറും ആ ലൈംഗിക ആസക്തി, അതായത് ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ പിന്നിലെ ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്നാണ് അവര് ചിന്തിക്കുന്നത്. കാമമല്ലാതെ വേറൊന്നും ഇതിന് കാരണമില്ല എന്ന് അവര് ചിന്തിക്കുകയാണ്. അപ്പോൾ ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്നാണ് അവര്. ആത്മാവിന്റെ നിലനിൽപ്പിനെ കുറിച്ച് അവരൊന്നും തന്നെ ചിന്തിക്കുന്നത് പോലും ഇല്ല. അതാണ് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭവത്യുഗ്രകർമ്മണഃ ക്ഷയയാ ജഗതോഹിതാഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന്, ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ നിഗമനങ്ങളെ അവർ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരും ആയ ഈ അല്പബുദ്ധികൾ എന്താ ചെയ്യുന്നത്? ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഉഗ്രകർമ്മണ എന്ന് പറഞ്ഞ എന്താണ്? കൊടും ക്രിയകളിൽ, അതായത് ദുരിതപൂർണമായ ആ ക്രിയകളാണ്. അത് മറ്റുള്ളവർക്ക് അത് നല്ലതല്ല ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ ഈ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? അൺവായുധം അല്ലെ. അപ്പൊ ഭഗവാൻ ഈ ശ്ലോകത്തിൽ എത്രയോ മുന്നേ തന്നെ ഇതിനെക്കുറിച്ചൊക്കെ പ്രവചിച്ചു കഴിഞ്ഞു. ഭഗവാൻ നേരത്തെ പ്രവചിച്ചു. കാരണം കലിയുഗത്തിലെ ആൾക്കാർ ഇങ്ങനെയാണ്, അസുര ഗുണങ്ങൾ ഉണ്ടായിരിക്കും. അവരെന്താണ് ചിന്തിക്കുക? അവര് ഭൗതികമായ നേട്ടങ്ങളെല്ലാം അവരെന്ത് വിചാരിക്കും? അതൊക്കെ അവർക്ക് ഈ മനുഷ്യ സമുദായത്തെ വളരെയധികം മുന്നോട്ട് നയിക്കുന്നതാണെന്ന് അവർ തെറ്റിദ്ധരിച്ച് ഇങ്ങനെയുള്ള കൊടും ക്രിയകളിൽ അവർ ഏർപ്പെടുന്നു. ഇപ്പൊ ഈ അൺവായുധത്തിന് എന്താണ്? ആർക്കെങ്കിലും ഉപയോഗമുണ്ടോ? ഇതൊക്കെ ഒരു ഭൗതികമായിട്ടുള്ള വൻ നേട്ടമായിട്ട് അവർ കണക്കാക്കുന്നു. പക്ഷെ ഇതിൽ ആർക്കാണ് ഉപയോഗം? ഇങ്ങനെ ഒരു യുദ്ധം സംഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള അൺവായുധങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആർക്കാണ് ഉപയോഗം? എല്ലാ ലോകനാശത്തിനാണ് അതൊക്കെ കാരണമാകുന്നത്. അപ്പൊ അവർക്കാവട്ടെ, മറ്റുള്ള അവരുടെ കൂടെ ജീവിക്കുന്ന മറ്റുള്ള മനുഷ്യന്മാർക്കാവട്ടെ അല്ലെങ്കിൽ മൃഗങ്ങൾക്കാവട്ടെ ഒരു കാരുണ്യം പോലും അവര് കാണിക്കില്ല. വളരെ ക്രൂരത കാട്ടുന്ന ആൾക്കാരായിരിക്കും ഇവര്. അപ്പൊ അവര് കൊടും ക്രിയകളിലാണ് അവർ ഏർപ്പെടുന്നത്. ക്രൂരമായ ദുരിതപൂർണമായ ക്രിയകളാണ്. പക്ഷെ അവരൊക്കെ അത് വിചാരിക്കും ഇതൊക്കെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളാണ്, മനുഷ്യ സമൂഹത്തെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് അവർ ചിന്തിക്കുക. അപ്പൊ ഒരു സൗഹാർദ്ദമായ സഹവർത്തിത്വം അവർക്ക് ഉണ്ടാവില്ല. കാരണം നമ്മളെ പോലെ മറ്റുള്ളവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ളത് അവർ ചിന്തിക്കുന്നത് പോലും ഇല്ല. ഇതാണ് അവര് ഇങ്ങനെയുള്ള ആ പ്രവർത്തനങ്ങളിലാണ് അവർ ഏർപ്പെടുന്നതെന്ന് പറയുന്നു. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനാമദാന്വിതഃ മോഹാത് ഗൃഹീത്വസാദ് ഗ്രഹാൻ പ്രവർത്തന്തേ ശുചിത്വൃതാഃ. അടക്കാനാവാത്ത കാമം പൂണ്ടു. കാമം എന്ന് പറഞ്ഞ ആഗ്രഹം, തൃഷ്ണ ആധിക്യം. നമ്മൾ പറഞ്ഞു അല്ലെ, രജോ ഗുണത്തിൽ ഇന്നലെ പറഞ്ഞു ആ തൃഷ്ണ ആധിക്യം. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ ഈ അസുര സ്വഭാവികൾ എന്താ ചെയ്യുന്നത്? ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചം തന്നെ ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു എന്താണ്? ഇത് ദുഃഖാലയം, അശാശ്വതം, ദുഃഖപൂർണവും ദുഃഖപൂർണവും അസ്ഥിരവുമായ ഒരു സ്ഥലമാണ് ഈ ഭൗതിക പ്രപഞ്ചം. പക്ഷെ അവരെന്താ ചിന്തിക്കുന്നു? അവരുടെ തെറ്റിദ്ധാരണ. അവർക്ക് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവർ എല്ലാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കില്ല. അപ്പൊ അവരെന്താണ്? ഒരുപാട് കാമം, അടക്കാനാവാത്ത കാമം. ഞാൻ ഇവിടെ സ്ഥിരമായി നിൽക്കാൻ പോകുന്നു, എന്റെ ഒരുപാട് ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കണം. കാരണം ഈ ഭൗതിക പ്രപഞ്ചം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. എന്റെ ആ ഇന്ദ്രിയ സുഖങ്ങള് ഞാൻ പൂർത്തീകരിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്താഗതി മാത്രം. അപ്പൊ ദമ്പം, ദുരഭിമാനം, അതായത് ഞാൻ ഒന്നുമല്ല, ഞാൻ ഭഗവാന്റെ സേവകനാന്നുള്ള ആ ഒരു ധാരണ അവർക്ക് ഉണ്ടാവില്ല. ഇതെല്ലാം ഞാൻ ഇതില് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ മേൽ ആധിപത്യ ഭ്രമം സ്ഥാപിക്കാൻ അവർ ശ്രമിക്കും. എല്ലാം കീഴടക്കാനുള്ള ആ ഒരു ഭ്രമം ഉണ്ടായിരിക്കും അവർക്ക്. ദുരഭിമാനം, ഞാൻ എന്റെ എന്നുള്ള അഭിമാനം. പിന്നെ അങ്ങനെയുള്ള ആ വ്യാമോഹത്തിൽ മുഴുകിയിരിക്കുകയാണ് ഈ അസുര സ്വഭാവികൾ. അപ്പൊ അവര് ഈ ഭൗതിക പ്രപഞ്ചം ക്ഷണികമാണ്, നമ്മുടെ ഈ ശരീരം പോലും ക്ഷണികമാണ്. അവർ അതിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. അതിന്റെ ഉള്ളിലുള്ള ആത്മാവിനെ കുറിച്ച് അവര് ചിന്തിക്കുന്നത് പോലും ഇല്ല. അങ്ങനെയുള്ള ആ ഒരു അവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ്? ലൈംഗിക ആസ്വാദനത്തിലും ധനസമ്പാദനത്തിലേക്ക് മാത്രമാണ് ഒതുങ്ങിക്കൂടുന്നത്. അപ്പൊ അധികം അതിൽ മാത്രം ആകൃഷ്ടരായി ജീവിക്കുന്ന ആൾക്കാരായിരിക്കും അസുര ഗുണികൾ എന്ന് ഭഗവാൻ പറയുന്നു. ഇത് കഥ സതീദേവിയുടെ ലാസ്റ്റ് പറയാം. പിന്നെ ഇവിടെ 11-12 എന്താ ഭഗവാൻ പറയുന്നത്? ചിന്താമപരിമേയം ച പ്രളയാന്തം ഉപാശ്രിതാഃ കാമഭോഗ പരമാ ഏതാവതിതി നിശ്ചിതാഃ ആശാപാശശതൈർബദ്ധ കാമക്രോധാ പരായണാഃ ഈഹന്തേ കാമഭോഗാർത്ഥ മന്യായേനാർത്ഥ സഞ്ചയൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അപ്പൊ അവർക്ക് എന്താണ്? നമ്മുടെ ഇന്ദ്രിയ സന്ദർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളുണ്ട്, ഭഗവാൻ തന്നിട്ടുണ്ട്. ഈ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് മാത്രമാണ് ഇവർ കരുതുന്നത്. അതാണ് അവർക്ക് പ്രധാനമായ ആവശ്യം. അക്കാരണത്തിൽ അവരെന്ത് ചെയ്യും? ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. കാരണം ഈ വ്യാകുലത നമുക്ക് എപ്പോഴാ വരിക? ഉത്കണ്ഠ, വ്യാകുലത നമുക്ക് എപ്പോഴാ വരിക? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലെ, അപ്പോഴാണല്ലോ വരിക നമുക്ക്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ പേടിയുണ്ടായിരിക്കും, അടുത്തത് എന്ത് സംഭവിക്കും, എന്താവും. കാരണം ഭഗവാനിൽ ആശ്രയം നേടിയവർക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ ഗോവർദ്ധന ലീലയിൽ കണ്ടു അല്ലെ, ഭഗവാന്റെ കീഴിൽ, ഭഗവാന്റെ അഭയം നമ്മൾ
തേടിയവർക്കൊന്നും തന്നെ പേടിക്കാനില്ല, വ്യാകുലത ഉണ്ടായിരിക്കില്ല. കാരണം നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എന്ത് തരണോ അത് ഭഗവാൻ അറിഞ്ഞ് കണ്ടറിഞ്ഞ് ഭഗവാൻ തരും. നമുക്ക് യോഗക്ഷേമം വഹാമ്യഹം, നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എന്താണ്, അവർക്ക് തന്നെ അവരുടെ ഇന്ദ്രിയങ്ങളെ ആ സംതൃപ്തി അതിനു വേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരും എപ്പോഴും വ്യാകുലതയിൽ ജീവിക്കുന്നവരായിരിക്കും ഇവര്. അപ്പൊ അവരെന്താണ്, ജീവിത അവസാനം വരെ ഇവർക്ക് വ്യാകുലത ഉണ്ടായിരിക്കും. അനേക ആയിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട്. അപ്പൊ ഇവർക്ക് എന്താണ്, നമ്മൾ പറയില്ലേ, നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെ നമ്മളെ ഒരു വലക്കെട്ടിലാക്കാണ്, നമ്മളെ ആ ബന്ധനത്തിലാക്കാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ മൂലമാണല്ലോ. ഇന്നലെ നമ്മൾ പറഞ്ഞു പുരുഷോത്തമ യോഗ കണ്ടു അല്ലെ. ഈ പുരുഷോത്തമ യോഗത്തിലെ നമ്മൾ ആ വൃക്ഷം കണ്ടു. ഭൗതിക പ്രപഞ്ചത്തിനും ആധ്യാത്മിക പ്രപഞ്ചത്തിനും ഇടയിൽ എന്താണ്, ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹമാണ് നമ്മൾ ഇവിടെ നിർത്തുന്നത്. ഈ ആഗ്രഹങ്ങൾ ഇല്ലാതെ ഭഗവാന്റെ ആഗ്രഹങ്ങൾ വളർത്തിയെടുക്കുമ്പോൾ എന്താണ്, നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ പറ്റും. ഭൗതികമായ ആഗ്രഹങ്ങളുടെ ആ വലക്കെട്ടിലാണ് നമ്മൾ അകപ്പെട്ടിരിക്കുന്നത്. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇതെന്താണ്, കാമക്രോധങ്ങൾക്ക് അധീനരായി. ആഗ്രഹങ്ങൾ മൂലമാണല്ലോ എല്ലാം സംഭവിക്കുന്നത്. അപ്പൊ ആഗ്രഹങ്ങളാണ് കാമക്രോധത്തിന് അധീനരായി നമ്മൾ സുഖഭോഗങ്ങൾക്കായി മാത്രം അന്യായമായിട്ടെങ്കിലും, നമ്മൾ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാല് അത് എന്താ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞു അല്ലെ. ധ്യായത്തോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായത്തെ സംഗാത് സഞ്ജായത്തെ കാമ കാമാത് ക്രോധോ വിജായത്തെ ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശ. ഇത് 8 സ്റ്റെപ്പാണ്. ഈ 8 നമ്മുടെ മനസ്സിന്റെ ആ പതനത്തിന് കാരണം. അപ്പോ ആദ്യം ആഗ്രഹിച്ചു, അത് നടക്കാണ്ട് വന്നു, നമുക്ക് ക്രോധമായി മാറി. ക്രോധം, പിന്നെ സമ്മോഹം, ശരി തെറ്റു മനസ്സിലാവാതെ ആയി, പിന്നെ സ്മൃതി വിഭ്രമ, നമ്മുടെ മറന്നുപോകും, നമ്മുടെ ആ ഓർമ്മശക്തി നശിക്കുന്നു. ഓർമ്മശക്തി എന്താ നശിക്കുന്നത്, അതായത് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടതും വായിച്ചതും മനസ്സിലാക്കിയതും ഒക്കെ മറന്നു. അപ്പൊ എന്താണ്, ശരി തെറ്ററിയാതെ പോയി. പിന്നെന്താ നമ്മൾ ചെയ്യാൻ, നമ്മള് അപ്പൊ ബുദ്ധിനാശം. അപ്പൊ ബുദ്ധിനാശായി കഴിഞ്ഞാൽ സർവനാശം. അതാ ശരി തെറ്റ് മനസ്സിലാകാതെ പ്രവർത്തിക്കും നമ്മൾ. അപ്പൊ അത് അന്യായമായിട്ടാണെങ്കിലും അത് ന്യായമായ രീതിയാണോ അതൊന്നും നമ്മൾ ചിന്തിക്കില്ല. ഇപ്പൊ ദുര്യോധനൻ അങ്ങനെയാണല്ലോ ചെയ്തത്. അത് ന്യായമാണോ, ഞാൻ ഈ എന്താ പറയാ അധികാരത്തിന് വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത് അത് ന്യായമാണോ അല്ലേ, അതൊന്നും ചിന്തിച്ചില്ല. പക്ഷെ അത് എങ്ങനെയല്ലേ എനിക്ക് കിട്ടണം, അതാണ് അന്യായത്തിന്റെ അധർമ്മത്തിന്റെ വഴി അവര് തെരഞ്ഞെടുക്കും. അവർ ധനം സമ്പാദിക്കുന്നു. കാരണം ആഗ്രഹം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ പൂർത്തീകരിക്കണമെങ്കിൽ ഏത് മാർഗമായാലും വിരോധമില്ല. പക്ഷെ എനിക്ക് എന്റെ ആഗ്രഹം നടന്നേ മതിയാവൂ എന്നുള്ള ആ തെറ്റായ ഒരു ചിന്താഗതിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എത്രയോ പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണം, ഒരുപാട് ധനം സമ്പാദിക്കും, അവസാനം മരണം എടുക്കുമ്പോ അവര് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ എന്താണ്, ഡോക്ടർമാർ പറയുകയാണെങ്കിൽ അധികം ദിവസം ഇല്ലെങ്കിൽ അവർ അത്രയും റിക്വസ്റ്റ് ചെയ്യും ഡോക്ടറോട്. എന്താണ് പറയാ, എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, ഞാൻ പണം അത്രയും തരാം, പക്ഷെ എനിക്ക് ഒരു 4 മാസത്തേക്കെങ്കിലും എന്റെ ആയുസിനെ നീട്ടിത്തരാൻ പറ്റുമോന്ന്. കാരണം എന്താണ്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആസൂത്രണം ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതൊക്കെ ചെയ്ത് തീർക്കണം എന്നുള്ള ആഗ്രഹം വരികയാണ്. അപ്പൊ പണം ഉണ്ടായിട്ട് നമുക്ക് ആയുസിനെ നീട്ടിത്തരാൻ പറ്റുമോ? പറ്റില്ല, ആർക്കും പറ്റില്ല. ഒരു നിമിഷം പോലും ഇവിടെ ഒരാൾക്കും അധികം നിൽക്കാൻ പറ്റില്ല. ആ സമയമാകുമ്പോ എല്ലാവരും എന്താ പറയാ, നമ്മൾ ആ ദേഹം ത്യാഗം ചെയ്തേ മതിയാവുള്ളൂ. അപ്പോ ഇങ്ങനെയുള്ള സ്വഭാവക്കാരാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. അവർക്ക് ഈ ഞാൻ ചെയ്യുന്ന തെറ്റിന് എനിക്ക് അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അടുത്ത ജന്മമുണ്ട്, പുനർജന്മമുണ്ട്, നരകലോകങ്ങളുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് പാപത്തിനുള്ള ശിക്ഷകൾ അനുഭവിക്കും, അതൊന്നും അവർക്ക് വിശ്വാസം ഉണ്ടായിരിക്കില്ല. ധർമ്മഗ്രന്ഥങ്ങളിൽ വിശ്വാസം ഉണ്ടായിരിക്കില്ല. മറ്റുള്ളവർ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ജ്ഞാനം സ്വീകരിക്കാനും ഇവർ തയ്യാറാവില്ല. ഇതാണ് ഇവരുടെ ഒരു പ്രത്യേകതകൾ പറയുന്നത് ഇവിടെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആസുര സ്വഭാവികൾ എങ്ങനെയാണ് അവർ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. അപ്പൊ ഇവർക്ക് എന്താണ്, പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ജോലി. ഇന്ന് ഇങ്ങനെ ചെയ്യണം, അത് അങ്ങനെ ചെയ്യണം. കാരണം പണം ഉണ്ടാക്കണം, ധനം സമ്പാദിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. ഇതാണ് ആസൂത്രണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ആയുസ് എത്രയുണ്ട്, നമ്മൾ എപ്പം മരിക്കും, അതിനു മുന്നേ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്റെ ആത്മാവിനെ ഉയർത്തണം എന്നുള്ള ചിന്താഗതി ഒന്നും ഇവർക്ക് വരില്ല. അപ്പൊ ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, അതിനെ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കണം, വീണ്ടും വീണ്ടും ധനം ആർജിക്കണം. ഇത്ര ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ ഇനിയും കൂടി വരും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. അപ്പൊ ഈ ഞാൻ എന്റെ എന്നുള്ള ദുരഭിമാനം അവർക്കുണ്ടായിരിക്കും. ഞാൻ എല്ലാറ്റിന്റെയും ഉടമയാണ്. ഇതാണ് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ, എല്ലാത്തിന്റെയും ഉടമ ഞാനാണെന്ന് വിചാരിക്കും. പക്ഷെ ആരാണ്, ഭഗവാനാണ്. ആ ശ്രീകൃഷ്ണ ഭഗവാൻ 5:29 പറഞ്ഞില്ലേ, ഭോക്താറാം സർവലോക മഹേശ്വര. ഭഗവാനാണ് ഭോക്താരം അല്ലെ, ആ ഭോക്താരമാണ്, സർവലോക മഹേശ്വരനാണ്. അത് ആരും മനസ്സിലാക്കുന്നില്ല. ഞാൻ സുഖിയാണ്, ഈ തെറ്റിദ്ധാരണ അവരെന്താ വിചാരിക്കുക, ഇവിടെ സുഖിക്കാൻ കഴിയില്ല. കാരണം ഇത് ദുഃഖാലയം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. സൃഷ്ടിച്ച ആള് പറയാണ് ഇത് ദുഃഖാലയം എന്ന്. പക്ഷെ നമ്മൾ എങ്ങനെയാണ് വിചാരിക്കുന്നത്, സുഖം തരുന്നു എനിക്ക് എന്ന്. ചഞ്ചലമായ സുഖമാണ്, ഇവിടെ ശാശ്വതമായ ആനന്ദം കിട്ടില്ല,
ചഞ്ചലമായ സുഖം മാത്രമേ ഉള്ളൂ, ക്ഷണികങ്ങളായ ഒരു അവസ്ഥ മാത്രമാണ് സുഖമായാലും ദുഃഖമായാലും. അപ്പൊ ഇവിടെ എല്ലാം തികഞ്ഞവനാണ് ഞാൻ, കാരണം പണം ഉണ്ടായാൽ എനിക്ക് എല്ലാം തികഞ്ഞു എന്നുള്ള തോന്നലുണ്ടാവും. പക്ഷെ അല്ല, ഭൗതികമായിട്ട് എന്ത് നേടിയെടുത്താലും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല, ആത്മാവിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ ഒന്നും നേടിയെടുത്തില്ല. പിന്നെന്താണ് ബലവാനും സന്തുഷ്ടനും, കാരണം സമ്പത്തുണ്ടെങ്കിൽ ഞാൻ ബലവാനാണെന്ന് തോന്നും, അല്ല. പിന്നെന്താണ് പറയുന്നത്, സന്തുഷ്ടനാണ് ഞാൻ, സമ്പന്നനാണ്, കുലീനരായ ബന്ധുമക്കൾ എനിക്കുണ്ട്. ഇതൊക്കെയാണ് അവരുടെ തെറ്റായ ചിന്താഗതി. പക്ഷെ എത്ര ബന്ധുമക്കൾ ഉണ്ടായാലും ആർക്കും തന്നെ മരണത്തെ തടയാൻ കഴിയില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നോളം ശക്തിമാനും സന്തോഷവാനും ആയിട്ട് ആരുണ്ട്? ഈ ഞാൻ യാഗങ്ങളെല്ലാം യാഗങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നു, ഞാൻ ദാനം ചെയ്യുന്നു, ഞാൻ സന്തോഷിക്കുന്നു എന്നെല്ലാം ഓർത്തവർ അജ്ഞാനത്താൽ ആവുന്നു. അപ്പൊ ഇതൊക്കെ അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഈ അജ്ഞാനം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണം അവർക്കുണ്ടാകുന്നത്, ഇങ്ങനെയുള്ള ചിന്താഗതി അവർക്ക് വരുന്നത്. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ചൗ. ഭഗവാൻ പറയാണ്, ഇങ്ങനെ ചെയ്യുന്നവർ എന്താ സംഭവിക്കുക, ഇങ്ങനെയുള്ള ചിന്താഗതി പുലർത്തുന്നവർക്ക് എന്താ സംഭവിക്കുക, ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായ അവർക്ക് എന്താ സംഭവിക്കുക, നരകത്തിൽ വീഴുന്നു. നമ്മൾ ഗോലോക ചാർട്ട് കണ്ടു, അതിലെങ്ങനെയാണ് നരകലോകങ്ങളുണ്ട്. അതായത് നമ്മുടെ ഭൂമിക്ക് മുകളിൽ ഉന്നത ലോകം, ഉത്കൃഷ്ട ലോകങ്ങളുണ്ട്. ഭൂമിക്ക് താഴെ 7 അധമലോകങ്ങളുണ്ട്. അതിന്റെയും താഴെ 28 നരക ലോകങ്ങളുണ്ട്. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്, അവര് നരകത്തിലേക്ക് ചെന്ന് വീഴുന്നു. ആര്? ഇങ്ങനെയുള്ള ചിന്താഗതി പുലർത്തുന്ന ആൾക്കാര്, പലവിധം ആകാംക്ഷകളിൽ പെട്ട് വലയുന്നവർ. കാരണം ജീവിതം, അതായത് മനുഷ്യജന്മം കിട്ടി, അത് കിട്ടിയിട്ടും അത് എവിടേക്ക് എന്തിനു ഉപയോഗിക്കണമെന്ന് അറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരുടെ അയസ് മുഴുവൻ അവർ തീർക്കുകയാണെങ്കിൽ അവര് നരകലോകങ്ങളിലേക്കാണ് അവര് പോകുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അവരുടെ ചിന്താഗതി എന്താണ്, എനിക്ക് നല്ല ഭാര്യ, മക്കള്, വീട്, ബാങ്ക് നിക്ഷേപം, ഇതൊക്കെയുണ്ട്. ഇനി ഇതിനെ എങ്ങനെ ഞാൻ മെച്ചപ്പെടുത്തണം? ജീവിതകാലം മുഴുവൻ ഇതന്നെ, കൂടുതൽ കഠിന പ്രയത്നം ചെയ്യുക, അധ്വാനിക്കുക, എന്റെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തണം, ധനം സമ്പാദ്യം ഇനി എങ്ങനെ കൂട്ടണം, ഇത് മാത്രമാണ് അവരുടെ ചിന്താഗതി. അപ്പൊ ഇത് മാത്രം അവർ ചിന്തിക്കുക. ഈ സമ്പത്ത്, ഈ സൗന്ദര്യം, ഈ വിദ്യാഭ്യാസം എന്തൊക്കെ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ കിട്ടി? അവര് വിചാരിക്കും അവരുടെ കഴിവാണെന്ന്. അത് പക്ഷേ ഇത് അവരുടെ കഴിവല്ല. കാരണം എങ്ങനെ കിട്ടുന്നത്? സുകൃതം, മുൻജന്മത്തിൽ നമ്മൾ എന്തെങ്കിലും നല്ല കർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായിരിക്കും ഇതെല്ലാം കിട്ടുന്നത്. അവർ വിചാരിക്കുക എന്താണ്, ഇതൊക്കെ ആകസ്മികമായിട്ട് എന്റെ അടുത്തേക്ക് വന്നു ചേർന്നു, ഇതിനൊക്കെ കാരണം ഞാൻ തന്നെയാണ്. ഇതിനൊക്കെ എന്താണ്, നല്ല കുലത്തിൽ ജനിക്കുന്നതും ഈ സമ്പത്ത് ഉണ്ടാക്കുന്നതും വിദ്യാഭ്യാസവും ഇതൊക്കെ കാരണം എന്താണ്, എന്റെ കഴിവിൽ നിന്നുണ്ടായതാണ്. ഇതിന്റെ പുറകെ ഭഗവാൻ ഉണ്ട് എന്നോ അവരൊന്നും ചിന്തിക്കുന്നില്ല. ഇതാണ് അവരുടെ തെറ്റായ ചിന്താഗതി. ഇതൊക്കെ എനിക്ക് ആകസ്മികമായിട്ട് വന്നു ചേർന്നു എന്നാണ് അവർ ചിന്തിക്കുക. അല്ലാതെ ഭഗവാൻ എനിക്ക് ഒരു മുൻജന്മത്തിന്റെ കർമ്മഫലം അനുസരിച്ച് എനിക്ക് കിട്ടുന്നതാണെന്നോ അവര് ചിന്തിക്കുന്നില്ല. ഇതിന്റെ പുറകെ ഭഗവാന്റെ കൈകളുണ്ടെന്ന് അവര് ചിന്തിക്കുന്നില്ല. അതാണ് പറയുന്നത്. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽ പെട്ട്, അതാണ് അവരെപ്പോഴും എന്താണ്, ഒരുപാട് ആഗ്രഹങ്ങൾ, 1, 2 ഒന്നുമല്ല, ഒരുപാട്. അപ്പൊ എന്താണ്, കുടുങ്ങി അവർ അവസാനം നരകത്തിലേക്ക് പോകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇവരെങ്ങനെ ആയിരിക്കും? ഇവര് നിഷേധികളായിരിക്കും. ഇവരെന്താണ്? ആത്മസംഭവിത സ്തബ്ധ ധനമാന മദാൻവിതാഹ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേന അവിദ്ധിപൂർവകം എന്ന് പറയുന്നു. അതായത് ഇവര് ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ, ഈ ഈ ആസുര ഗുണത്തിലുള്ള ആൾക്കാർ ചെയ്യുന്ന യജ്ഞങ്ങളൊക്കെ എങ്ങനത്താണ് ഭഗവാൻ പറയുന്നത്? അവിദ്ധിപൂർവകം. അതായത് അവര് ചെയ്യുന്ന യജ്ഞങ്ങൾ എങ്ങനെയാണ്? അവിദ്ധിപൂർവകം. അതായത് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല അവർ ചെയ്യുക. അവരുടെ മനസ്സിന് എന്ത് തോന്നിയോ അങ്ങനെയാണ് അവര് പ്രവർത്തിക്കുന്നത്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിഷേധികളാണ് ഇവരൊക്കെ. എന്താണ്? നിഷേധികളും സ്വയം സംതൃപ്തരമായി സമ്പത്ത്, ദുരഭിമാനം ഇവയിൽ മോഹിതരായി ഇവരെന്താണ്, അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ എന്താ ചെയ്യുക, വൈദിക വിധികളൊക്കെ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കാറുണ്ട്. അതായത് അവർക്കിപ്പോ ഒരുപാട് സമ്പത്തുണ്ട്, അവർക്ക് ഒരുപാട് പേരും ഇതെല്ലാം പ്രശസ്തിയൊക്കെ ഉണ്ട്. അപ്പൊ അവരെന്താ ചിന്തിക്കുക, ഞാൻ കുറച്ച് യജ്ഞങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാല് എനിക്കെല്ലാം സമാധാനമായി എല്ലാം ശരിയാവും എന്നുള്ള തോന്നലാണ്. പക്ഷെ അങ്ങനെയല്ല. അതായത് വൈദിക വിധി അനുസരിച്ച് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യണം. അതിനൊക്കെ അതിൻ്റെതായ രീതികളുണ്ട്. പക്ഷെ ഇതെന്താണ്, അവർക്ക് സമ്പത്തുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പേരിനൊരു യജ്ഞം അനുഷ്ഠിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്? നമ്മള് വൃക്കാസുര. ഈ ചിത്രത്തിൽ കാണുന്ന ആള് വൃക്കാസുര എന്ന് പറഞ്ഞ ശിവഭക്തനായിരുന്നു. അപ്പൊ ഈ ശിവഭക്തൻ എന്താ ചെയ്ത്, ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്ത്, ഒരു യജ്ഞം അനുഷ്ഠിക്കുകയാണ്. അസുരബുദ്ധിയാണ്,
അസുരനാണ്, ഒന്നും അറിയില്ല, യജ്ഞങ്ങൾ എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ല, യജ്ഞം അനുഷ്ഠിക്കുകയാണ്. യജ്ഞം അനുഷ്ഠിച്ച് ശിവനെ തൃപ്തിപ്പെടുത്തണം എന്ന് പറഞ്ഞ് എന്താ ചെയ്യുന്നത്, യജ്ഞത്തിലേക്ക് സ്വന്തം ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ മുറിച്ച് യജ്ഞത്തിലേക്ക് ഇടാണ്. വൃക്കാസുര ഒരു വരം നേടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ യജ്ഞത്തിലേക്ക് ഇടുമ്പോൾ അവസാനം എന്താണ്, സ്വന്തം ശരീരത്തിൽ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ മുറിച്ച് ഇടാണ്. അവസാനം ശിവനെ തൃപ്തിപ്പെടുത്തണം എന്നാലോചിച്ച് സ്വന്തം കഴുത്തറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും ശിവൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ശിവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ ചോദിക്കും, എന്താണ് വരം വേണ്ടത്, ഞാൻ തൃപ്തനായി എന്ന്. അപ്പൊ പറയാണ്, ഞാൻ ആരുടെ ശിരസിൽ കൈ വെക്കുമോ ആ വ്യക്തികൾ എന്താണ്, ഭസ്മമായി തീരണം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഇദ്ദേഹം വൃക്കാസുര എന്ന അസുരൻ ഭസ്മാസുരനായിട്ട് മാറുന്നത്. അങ്ങനെ ആ വരം നേടിയപ്പോ ഭസ്മാസുരനായി മാറി. കാരണം എന്താണ്, ശിരസി കൈ വെച്ച് അവര് ഭസ്മമായി തീരണം. അപ്പൊ ഭഗവാൻ അശുതോഷനാണ്. ആര്, നമ്മുടെ ശിവൻ എന്താ പറയാ, ശിവനെ നമ്മൾ അശുതോഷ എന്ന് വിളിക്കും. കാരണം എന്താണ്, പെട്ടെന്നാണ് എല്ലാവർക്കും വരങ്ങൾ കൊടുക്കുക. അപ്പൊ അങ്ങനെ വരം കൊടുത്തു. അപ്പോ അശുതോഷ നമ്മുടെ ശിവൻ കൊടുത്തു. അവസാനം ഈ അസുരബുദ്ധി അവർ കൈവിടില്ലല്ലോ. അവസാനം എന്ത് ചെയ്തു, ഈ വരം തന്നതാരാണ്, ശിവനാണ്. അപ്പൊ ആ ഒരു വരം പരീക്ഷിക്കുന്നത് ആരുടെ മുകളിലാണ്, ശിവന്റെ നേർക്കാണ് പരീക്ഷിക്കാൻ പോകുന്നത്. അപ്പോ ശിവന്റെ ശിരസിൽ കൈ വെക്കാനാണ് പോകുന്നത്. കാരണം എന്താണ്, ആ വരം തന്ന ആളുടെ നേർക്കാണ് പോകുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ അവരുടെ അല്പബുദ്ധി. എന്നിട്ട് എന്താണ്, ശിവൻ അവസാനം ഓടി വിഷ്ണുവിൽ അഭയം പ്രാപിക്കും. അപ്പൊ വിഷ്ണു എന്താണ്, മോഹിനി രൂപം എടുത്ത് വരികയാണ്. അപ്പൊ വിഷ്ണു മോഹിനി രൂപം എടുത്ത് വരും. കാരണം ഇവർക്കൊരു ദൗർബല്യം എന്ന് പറഞ്ഞാൽ സുന്ദരമായ സ്ത്രീകളെ കാണുമ്പോൾ ഇവർക്കത് ഒരു വീക്ക്നെസ് ആണ്, ദൗർബല്യമാണ്. അപ്പൊ ആ മോഹിനി രൂപത്തിലുള്ള വിഷ്ണുവിനെ കണ്ട് മോഹിതനാവുകയാണ് ഈ അസുരൻ ഭസ്മാസുരൻ. അപ്പൊ എന്താണ്, മോഹിനി പറയാണ്, ഞാൻ ചെയ്യുന്ന പോലെ നൃത്തമാടാൻ പറയാണ്. അപ്പോ ഈ ഭസ്മാസുരൻ എന്താണ്, മോഹിനി നൃത്തമാടുന്നത് കണ്ട് അതുപോലെ നൃത്തമാടാണ്. അപ്പൊ മോഹിനി എന്ത് ചെയ്തു, ബുദ്ധിപൂർവം, അതായത് ബുദ്ധിപൂർവമാണ് ഇദ്ദേഹത്തിനെ വധിക്കുന്നത്. അപ്പൊ മോഹിനി എന്ത് ചെയ്തു, സ്വയം ശിരസിൽ കൈവച്ചു. അപ്പൊ ഇദ്ദേഹം അത് ഒന്നും മറന്നുപോയി, ഞാൻ എന്താ വരാണ് ചോദിച്ചതൊക്കെ മറന്നുപോയി. അത്രയേ ഉള്ളൂ, അല്പബുദ്ധികളാണ് ഇവർക്ക്. അപ്പൊ എന്താണ്, മോഹിനി ശിരസിൽ കൈവച്ചപ്പോ അതേപോലെ ഇദ്ദേഹം ശിരസിൽ കൈവച്ചു. അപ്പൊ എന്താണ്, സ്വന്തം നശിക്കുകയാണ്, അന്ന് നാശം വരുത്തി. അതാണ്. അപ്പൊ അവര് ചോദിച്ച വരത്തിൽ അവർക്ക് എന്തെങ്കിലും ഉപയോഗപ്പെട്ടോ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായോ? ഇതാണ് ഇവരുടെ അസുര ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരെന്ന് പറയാണ്. ഇനി 18-ാമത്തിൽ എന്താ പറയാ, അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഹ മമാത്മാ പരദേഹേഷു പ്രദ്വിംശതോ അഭ്യസൂയകാഹ. അസുരന്മാർ മിഥ്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയിൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുകളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഇവർക്ക് ഈ ബോധമൊന്നും ഉണ്ടായിരിക്കില്ല. ഇവർക്ക് ശാരീരിക ബോധം മാത്രമേ ഉള്ളൂ. ശരീരത്തിന്റെ ഉള്ളില് പരമാത്മാവുണ്ട് എന്നുള്ള ബോധമൊന്നും ഇവർക്കില്ല. മറ്റുള്ളവരിലും നമ്മൾ കാണുന്നത്, പക്ഷെ ഇത് അവർക്ക് കഴിയില്ല. കാരണം ഇവർക്ക് എന്താണ്, ഞാനാണ് എല്ലാത്തിനും, ഞാനാണ് ഇത് ഭോക്താവ്, ഞാനാണ് ഈ യജമാനൻ എന്നുള്ള ആ ഗർവം, ബലം, അഹങ്കാരം ഉണ്ടായിരിക്കും ഇവർക്ക്. കാമം, ക്രോധം ഇവരിലെ മുന്നിട്ട് നിൽക്കും. അപ്പൊ ഇവർക്ക് എന്താണ്, ഈ സംഭ്രാന്തരാവുകയാണ്. ഇതില് ശരി തെറ്റൊന്നും ഇവർക്ക് തിരിച്ചറിയാനുള്ള ആ കഴിവ് നഷ്ടപ്പെടാണ് ഇവർക്ക്. അപ്പൊ മറ്റുള്ളവരിൽ കാണുമ്പോഴും അവരുടെ ഉള്ളിൽ ഒരു ഭഗവാൻ വസിക്കുന്നു പരമാത്മാ രൂപത്തിൽ എന്ന് പോലും അവര് മനസ്സിലാക്കാതെ ധർമ്മത്തെ, യഥാർത്ഥമായ ആ ശരിയായ ധർമ്മത്തെ അവര് പഴിക്കുന്നു. ഈ ചിത്രത്തിൽ ആരാ കാണുന്നത്, നമ്മൾ പറഞ്ഞു വിഷ്ണു മോഹിനി രൂപം എടുത്തു അല്ലെ. പാലാഴി മഥനം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ പാലാഴി മഥനം നടന്ന സമയത്ത് അമൃതം കിട്ടുകയാണ് അല്ലെ. അമൃതം കിട്ടുമ്പോ അവിടെ മത്സരമാണല്ലോ, അസുരന്മാർക്കും ദേവന്മാർക്കും മത്സരമാണല്ലോ. അപ്പോ ആ അമൃതം വേണമെന്ന് പറയുമ്പോൾ യുക്തിപൂർവമായിട്ടാണ് ഈ മോഹിനി രൂപത്തിൽ കണ്ട ആ വിഷ്ണുവിനെ മോഹിനി രൂപത്തിൽ കാണുമ്പോൾ ഇവര് മതിമറക്കാണ് ഈ അസുരന്മാർ. അപ്പൊ അവസാനം സമ്മതിക്കാണ്, മോഹിനി തന്നാൽ മതി എല്ലാവർക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എന്താണ്, എല്ലാവരെയും ഒരു ലൈനിൽ ഇരുത്താണ്. ആര്, മോഹിനി ദേവന്മാരെ ഒരു ലൈനിലും അസുരന്മാരെ ഒരു ലൈനിൽ ഇരുത്തിയിട്ട് അവസാനം ഫസ്റ്റ് പറയാണ്, ഞാൻ ദേവന്മാർക്ക് ഇങ്ങനെ കൊടുത്തു വരാം അമൃതം എന്ന് പറയാണ്. അപ്പൊ ഈ ഒരു അസുരൻ വളരെ കുറച്ച് ബുദ്ധിയുള്ള ഒരു അസുരനായിരുന്നു സ്വർഭാനു എന്നുള്ള അസുരൻ എന്ത് ചെയ്തു, എന്തോ ഒരു സംശയം തോന്നിയിട്ട് എന്ത് ചെയ്തു, സൂര്യനും ചന്ദ്രനും ഇരിക്കുന്ന ആ നടുവിൽ പോയിരുന്നു, മധ്യത്തിൽ പോയിരുന്നു. പക്ഷെ ഏത് വേഷത്തിലാ പോയിരുന്നത്, ഒരു ദേവന്റെ വേഷത്തിൽ പോയിട്ട് അവിടെ മധ്യത്തിലിരുന്നു. എന്താണ്, ആ അമൃതം ഇങ്ങനെ കൊടുത്തു വരികയല്ലേ, അപ്പൊ അതെനിക്കും കിട്ടട്ടെ എന്നുള്ള ഇതിൽ അവിടെ പോയിരുന്നപ്പോ ഈ എന്താ പറയുക, നമ്മുടെ മോഹിനി രൂപത്തിലുള്ള ആ വിഷ്ണു എല്ലാവർക്കും ഇങ്ങനെ അമൃതം കൊടുത്തു വരികയാണ്. അപ്പൊ സൂര്യനും ചന്ദ്രനും എന്താണ്, ഈ ഇവിടെ അമൃതം കൊടുത്തു. ആർക്ക്, ഈ സ്വർഭാനു എന്നുള്ള അസുരന് അമൃതം കൊടുത്തു. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, അത് കുടിച്ചു. അത് വായയിൽ ഇവിടെ വരെ മാത്രമേ എത്തിയുള്ളൂ, ആ കണ്ഠത്തിൽ വരെ മാത്രമേ എത്തിയുള്ളൂ. അപ്പോഴേക്കും എന്തായി, ഈ സൂര്യനും ചന്ദ്രനും മനസ്സിലാവാണ്, അതായത് ഇത് അസുരനാണെന്ന് മനസ്സിലായി. അത് മോഹിനിയെ അറിയിപ്പിക്കുകയാണ്. അപ്പോഴേക്കും എന്താണ്, അവിടെ സുദർശനം വന്ന് അവരുടെ ആ അസുരന്റെ
ആ തല മാറ്റുകയാണ്, ശരീരത്തിൽ നിന്ന് ആ തല മാറ്റിക്കളയാണ് ആ സുദർശന ചക്രം. പക്ഷെ അപ്പോഴേക്കും എന്തായി, ആ അമൃതം ഇവിടെ വരെ എത്തിയത് കൊണ്ട് എന്തായി, രണ്ട് വ്യക്തികളായിട്ട് മാറി. സ്വർഭാനു എന്നുള്ള അസുരൻ രാഹു കേതുവായിട്ട് മാറി. അപ്പൊ രാഹു എന്ന് പറയുന്നത് ആ ശിരസാണ്, കേതു എന്ന് പറയുന്നത് ആ ശരീരമാണ്. നമുക്ക് നവഗ്രഹങ്ങൾ അറിയാം. അപ്പൊ അതിലെ രണ്ടുപേരാണ് ഈ രാഹു കേതു. അങ്ങനെയാണ്. അപ്പോ ഇങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ കുബുദ്ധി, അവർക്ക് എന്താണ്, എല്ലാത്തിലും ഒരു കുബുദ്ധി ഉണ്ടായിരിക്കും ഈ അസുരന്മാർക്ക്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ സ്വഭാവങ്ങൾ ഉണ്ടാക്കുക. അവർക്ക് ഈശ്വരനെ പോലും എന്താ പറയാ മാനിക്കാത്ത ആൾക്കാരാണ് ഇവര്. താനേഹം വിശതഃ ക്രൂരാൻ സംസാരേഷു നരാധമൻ ക്ഷിപാമ്യജസ്രമശുഭ നാസുരീഷ്വേവ യോനിഷു. ഇവിടെ ഈർഷ്യാലുകളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാർ, നമുക്ക് പറഞ്ഞു ഭഗവാന്റെ അടുത്തേക്ക് 4 രീതിയിലുള്ള ആൾക്കാർ വരില്ല എന്നല്ലേ. അതില് മനുഷ്യാധമൻ നമ്മൾ പറഞ്ഞില്ലേ, നരാധമൻ. ആ നരാധമന്മാരാണ് ഇവര്. ഇവരെന്താണ്, ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവും, ഭഗവാൻ, അതായത് നമ്മുടെ ഇച്ഛയിലല്ല നമ്മൾ ജനിക്കുന്നത്. നമ്മൾ ഏത് ശരീരം സ്വീകരിക്കണം എന്ന് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയിലാണ് നമുക്ക് ഓരോ ശരീരവും ലഭിക്കുന്നത്. കാരണം ഭഗവാൻ ഇവിടെ പറയുന്നു, ഞാൻ വീണ്ടും വീണ്ടും അവരെ ആസുര യോനികളിൽ ഞാൻ ജനിപ്പിക്കുന്നു. ആരെ? ഈ ഈർഷ്യാലുകളും ദുർബുദ്ധികളുമായ ആസുര ഗുണങ്ങളുള്ള വ്യക്തികളെ. അതാണ് ഇവിടെ പറയുന്നത്. അവര് മനുഷ്യ അധമന്മാരാണ് എന്ന് പറയുന്നു. അപ്പൊ ഈ ചിത്രത്തിൽ നമ്മൾ കാണുന്നവരാണ് 4 കുമാരന്മാരെ കാണുന്നു. ഇവര് ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ്. സനക, സനാതന, സനന്ദന, സനത് കുമാര എന്ന 4 പുത്രന്മാരാണ്. പക്ഷെ ഇവരെ കാണുമ്പോൾ 5 വയസ്സിന്റെ പ്രായം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവർ വളരെയധികം മഹാജ്ഞാനികളാണ്. കാരണം ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ, ബ്രഹ്മാവ് പറയും ആ ഒരു ഉൽപ്പത്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ ആ ഒരു പ്രോജിനി ക്രിയേഷൻ എന്ന് പറയും, ആ സൃഷ്ടിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഇവര് പറയണേ അവർക്ക് സൃഷ്ടിയിൽ യാതൊരു താല്പര്യവും ഇല്ല. അപ്പൊ അവരെന്ത് പറയുന്നു, ഞങ്ങൾക്ക് സൃഷ്ടിയിൽ യാതൊരു താല്പര്യമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ ജ്ഞാനികളായിട്ട് ഇരിക്കണം. ആ ജീവൻ അവർക്ക് ഇങ്ങനെ ജ്ഞാനികളായിട്ട് മാത്രമേ ഇരിക്കാൻ. പക്ഷെ അവരുടെ ദേഹ വളർച്ച ഉണ്ടാവില്ല. അവരെങ്ങനെയാണ്, 5 വയസ്സിന്റെ പ്രായം മാത്രമേ ഉണ്ടാവൂ. പക്ഷെ എല്ലാ ജ്ഞാനവും ഉണ്ടായിരിക്കും. അവർക്ക് മഹാജ്ഞാനികളാണ് അവര്. അപ്പൊ അവര് ഈ നഗ്ന അവസ്ഥയിലാണ് എപ്പോഴും ഉണ്ടാവുക. അപ്പൊ അവർ ഒരിക്കലും എന്താണ്, ഇവര് തപോലോകത്തിലാണ് വസിക്കുന്നത്. നമ്മൾ പറയാം ബ്രഹ്മലോക, തപോലോക, ജനലോക, മാർലോക. അപ്പൊ തപോലോകത്തിലെ 4 കുമാരന്മാരാണ് ഇവര്. അപ്പൊ ഈ കുമാരന്മാർ ഒരിക്കൽ വിഷ്ണുവിനെ കാണാൻ വേണ്ടിയിട്ട് വൈകുണ്ഠത്തിന്റെ പ്രവേശദ്വാരത്തിലേക്ക് വരികയാണ്. അവിടെ വരുമ്പോ ഈ കുഞ്ഞുങ്ങള് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ എന്താണ്, അവിടെ ദ്വാരപാലകരായിട്ട് നിൽക്കുന്ന ജയ, വിജയ അവര് സമ്മതിക്കില്ല. അവര് പറയാണ്, കുഞ്ഞുങ്ങളെ അപഹസിക്കുകയാണ്. അവരെ കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ കാണുമ്പോൾ അപഹസിച്ച് അവരെ നിർത്താണ്. അവരെ പ്രവേശനം അവരെ നിഷേധിക്കുകയാണ്, ഉള്ളിലേക്ക് കടത്തി വിടുന്നില്ല. അപ്പോ ആ അപഹസിക്കുകയാണ്, ബാലരൂപത്തിൽ കാണുന്ന ഈ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അവർക്ക് അപഹസിക്കുകയാണ് ജയ, വിജയ ചെയ്തത്. അപ്പോ എന്താണ്, ഈ 4 അവർക്ക് മഹാജ്ഞാനികളായ 4 ആൾക്കാരാണ്. ആ കുമാരന്മാർ എന്ത് ചെയ്യും, ഈ 2 പേരോടും പറയും, നിങ്ങൾക്ക് വിഷ്ണുവിന്റെ ദ്വാരപാലകർ എന്ന അഹങ്കാരമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ്, ഇത് ഇവിടെ ഒട്ടും യോജിച്ച സ്വഭാവമല്ല. അതുകൊണ്ട് ഭൂമിയിലേക്ക് പോയി നിങ്ങൾ ജനിക്കട്ടെ എന്നും പറഞ്ഞ് ശാപം കൊടുക്കുകയാണ്. ഈ 4 പേരും അവർക്ക് നിങ്ങൾ ഭൂമിയിൽ ജന്മം എടുക്കും എന്ന് പറഞ്ഞ് ശപിക്കുകയാണ്. അപ്പോഴേക്കും ആര് വരും, അവിടെ വിഷ്ണു വരികയാണ്. കാരണം വിഷ്ണുവിന്റെ ഭക്തരാണല്ലോ ഇവർ, ഈ ജയ, വിജയ. അപ്പൊ അവിടേക്ക് വിഷ്ണു വരികയാണ്. വിഷ്ണു ഇവരുടെ പകരത്തിന് മാപ്പ് പറയാണ്, മാപ്പ് ചോദിക്കുകയാണ് ഈ കുമാരന്മാരോട്. അപ്പോഴേക്കും ഒരു 2 മാർഗങ്ങൾ കൊടുക്കും. എന്താണ് 2 മാർഗം? അതായത് 3 ജന്മത്തില് വിഷ്ണുവിന്റെ കടുത്ത വൈരികളായിട്ട്, ശത്രുക്കളായിട്ട് ജനിക്കണം. അല്ല എങ്കിൽ 7 ജന്മം വിഷ്ണുവിന്റെ ഭക്തന്മാരായിട്ട് ജനിക്കാമെന്നുള്ള 2 മാർഗങ്ങൾ കൊടുത്തു. പക്ഷെ അപ്പൊ ജയ, വിജയ അവരുടെ തെറ്റിന് മാപ്പ് പറയാണ്. അവര് പറയാണ്, ഞങ്ങൾക്ക് ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, 7 ജന്മമൊന്നും ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ വയ്യ. അപ്പൊ ഞങ്ങള് 3 ജന്മം ഭഗവാന്റെ ശത്രുക്കളായി ജനിച്ചോളാം ഭൂമിയിൽ എന്നും പറഞ്ഞ് ആ ഒരു മാർഗം സ്വീകരിക്കുകയാണ്. അങ്ങനെയാണ് ഈ 2 പേരും നമ്മുടെ സത്യുഗത്തിൽ ഹിരണ്യാക്ഷ, ഹിരണ്യകശിപ്പു ആയിട്ട് ജനിക്കും. സത്യുഗത്തില് ഹിരണ്യാക്ഷ, ഹിരണ്യകശിപ്പു. അപ്പൊ അവരെ വധിക്കാൻ ആര് വന്നു? നരസിംഹം വന്നു, വരാഹ വന്നു. ഹിരണ്യാക്ഷനെ വരാഹൻ വധിച്ചു, നരസിംഹൻ വന്നിട്ട് നമ്മുടെ ഹിരണ്യകശിപ്പുവിനെ വധിച്ചു. പിന്നെ അവരെന്ത് ചോദിച്ചു? ദ്വാപരയുഗത്തില് ത്രേതായുഗത്തിൽ അവര് രാവണ, കുംഭകർണ അവരെ വധിച്ചതാരാണ്? നമ്മുടെ ശ്രീരാമൻ. പിന്നെ ദ്വാപരയുഗത്തിൽ അവര് പറഞ്ഞു ശിശുപാല, ദന്തവക്രനായിട്ടാണ് ജനിക്കുന്നത്. അപ്പോ അവരെ വധിച്ചത് നമ്മുടെ ശ്രീകൃഷ്ണൻ. അപ്പൊ അങ്ങനെ ഓരോ യുഗത്തിൽ 3 ജന്മത്തിൽ അവര് ഭഗവാന്റെ കടുത്ത വൈരികൾ, അതായത് ശത്രുക്കളായിട്ട് അവര് ജനിക്കുകയാണ് അവിടെ ചെയ്തത്. അപ്പൊ ഇങ്ങനെയാണ് അവര് സംഭവിച്ചത്. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി മാം അപ്രാപ്യൈവ കൗന്തേയ തതോ യാധ്യമം ഗതിം. ഇവിടെ ഭഗവാൻ പറയാണ്, കുന്തിപുത്ര, ആസുരി ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മം എടുത്ത ശേഷം ഇത്തരക്കാരെന്താണ്, ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്പ്പെടുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം, അതായത് ഭഗവാൻ കരുണാമയിയാണ്. എന്തുകൊണ്ട് ഭഗവാൻ ഇവിടെ ഇങ്ങനെ പറയുന്നു? അതായത് ഭഗവാൻ പറയാണ്, മാം അപ്രാപ്യൈവ കൗന്തേയ, ഒരിക്കലും അവർക്ക് എന്നെ കിട്ടില്ല, അവരൊരിക്കലും എന്റെ അടുത്തേക്ക് വരില്ല. കാരണം എന്താണ്? ഇങ്ങനെയുള്ള
ആസുര ഗുണങ്ങളെ അവർ പുലർത്തി എന്താണ് അവർക്ക് നീചയോനികൾ തന്നെ കിട്ടുക. ഭഗവാൻ എപ്പോഴും അവർ ആ രീതിയിലാണ് ജനിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം അവർ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ആകുമ്പോൾ എന്താണ്, ക്രമേണ അവർ അധികം അധപ്പതിച്ച് നീചങ്ങളായ തലങ്ങളിലേക്കാണ് അവർ താഴ്പ്പെടുകയാണ്. അവർ ഒരിക്കലും മേലെ വരില്ല. അവർ നീചങ്ങളായ യോനി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഇപ്പൊ മനുഷ്യന്മാരായിട്ട്, പക്ഷെ നമ്മളെക്കാൾ നീചങ്ങളായ യോനികളുണ്ട്, നരകലോകങ്ങളിൽ അവർ ചെല്ലുന്നു. അത് കഴിഞ്ഞ് നായ, പട്ടി, പൂച്ച എന്നിങ്ങനെ താഴ്ന്ന ആ യോനികളിലേക്ക് അവര് ജന്മം എടുക്കും എന്നാണ് ഭഗവാൻ പറയുന്നു. ഒരിക്കലും അവരെന്റെ അടുത്തെത്തുകയില്ല. ഇങ്ങനെയുള്ള സ്വഭാവക്കാരെന്താണ്, അവരൊരിക്കലും എന്റെ അടുത്തെത്തുകയില്ല എന്ന് ഭഗവാൻ പറയാണ്. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനം ക്രാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം തജേത്. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിൽ പറയാണ്, നരകത്തിന് 3 വാതിലുകളുണ്ട്. നരകത്തിന് 3 വാതിലുകൾ അല്ലെങ്കിൽ 3 ദ്വാരങ്ങൾ നരകത്തിലേക്ക്. ഏതൊക്കെയാണ് അതാ പറയുന്നത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴി തെളിക്കും. അപ്പൊ നമ്മൾ ബുദ്ധിയുള്ള ആൾക്കാരെന്താണ്, കാമം, ലോഭം, ക്രോധം, ഈ 3 വിട്ടൊഴിഞ്ഞ് നമ്മൾ ജീവിക്കണം. കാരണം ഇതെന്താണ്, നരകത്തിലേക്കുള്ള രാജവീഥിയാണ് ഇത് ഒരുക്കുന്നത്. അത് നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് കാമക്രോധ ലോഭം നരകത്തിന്റെ കവാടങ്ങളാണ്. അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്, ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, അപ്പൊ കാമമാണ് എല്ലാതും. അപ്പൊ കാമം നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ക്രോധം ഉണ്ടാവില്ല. ക്രോധം ഇല്ലെങ്കിൽ ആ ലോഭം, പിന്നെ ഇതൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ കാമക്രോധ ലോഭം നിർത്തണമെങ്കിൽ നമുക്ക് എന്താണ്, ചിന്തിച്ചു കൂട്ടാൻ പാടില്ല. അതായത് നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ, അതായത് ആഗ്രഹങ്ങളാണ് എല്ലാത്തിനും ഒരു മൂലം. ആ ആഗ്രഹങ്ങൾ ഒരുപാട് ഉണ്ടാവാൻ പാടില്ല. കാരണം ഭഗവാൻ നമ്മൾ പറഞ്ഞില്ലേ, യഥാ ദുഃഖം അയത്നതഃ. നമ്മൾ പ്രയത്നിക്കുന്നില്ല, ദുഃഖത്തിന് വേണ്ടി ആരും പ്രയത്നിക്കുന്നില്ല. അപ്പൊ അതേപോലെ സുഖത്തിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡ്യൂട്ടി എന്താണോ അത് ചെയ്തുകൊണ്ട് പോയാൽ മാത്രം മതി. ഭഗവാന് സമയാസമയത്ത് എന്ത് തരണോ അത് തരും. വേണ്ടാന്ന് പറഞ്ഞാലും തരാതിരിക്കില്ല, തരേണ്ടത് ഭഗവാൻ തരും. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, അതിനെക്കുറിച്ച് ഒരുപാട് കഠിന അധ്വാനവും ചെയ്യേണ്ട ആവശ്യമില്ല. സമയാസമയത്തെല്ലാം നമ്മുടെ അടുത്തേക്ക് വന്നോളൂ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ആഗ്രഹത്തെ വിട്ടൊഴിഞ്ഞ് ജീവിക്കാൻ പഠിക്കണം. അങ്ങനെ ആകുമ്പോ എന്താണ്, കാമത്തിൽ നിന്ന് ക്രോധത്തിൽ നിന്ന് ലോഭം, ഇതൊന്നും നമുക്ക് ഉണ്ടാവില്ല. അതെന്താണ്, നരകത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഏതൈർവിമുക്ത്യ കൗന്തേയ തമോദ്വാരൈസ്ത്രിഭിർനരഃ ആചരത്യാത്മാനഃ ശ്രേയ തതോ യാതി പരാം ഗതിം. ഇവിടെ പറയുന്നു, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലേക്ക് എത്തുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ആരാണോ ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നത്, അതായത് കാമ, ക്രോധ, ലോഭ എന്നുള്ള നരകവാതിലുകളിൽ നിന്ന് നമ്മൾ രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താണ്, ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന, അതിനു വേണ്ടുന്ന ആ ഒരു കർമ്മങ്ങൾ നമ്മൾ ചെയ്ത്, എന്താണ് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ, എന്താണ്, ഭക്തി സേവനം അനുഷ്ഠിക്കുന്നതാണ് ആ കർമ്മങ്ങൾ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താണ് ഭഗവാൻ പറയുന്നത്, ക്രമേണ പരമപദത്തിലേക്ക് നമ്മൾ എത്തുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മെല്ലെ നമ്മൾ എപ്പോഴാണോ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഈ അതിയായ കാമാസക്തി, ആ ആഗ്രഹങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ദൂരെയായി പോകും. നമ്മൾ പോലും അറിയില്ല, നമ്മൾ പ്രയത്നിക്കേണ്ട ആവശ്യമില്ല. ഉള്ളിൽ ആരുണ്ട്, ഭഗവാനുണ്ട്. അപ്പൊ നമ്മുടെ ഇഷ്ടം ഭഗവാനെ പ്രാപിക്കലാണെങ്കിൽ, നമ്മുടെ ഇഷ്ടം ഭഗവാനെ മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലെ അരിഷഡ്വർഗങ്ങളെ നമുക്ക് ക്രമേണ ഇല്ലാതാക്കാനും ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകാനും സാധിക്കും. മനുഷ്യർ എന്താണ് ഇവിടെ പറയുന്നത്, മനുഷ്യൻ കാമം, ക്രോധം, ലോഭം എന്നീ 3 ശത്രുക്കളെ പറ്റി എപ്പോഴും കരുതലോടെ ഇരിക്കണം. അപ്പൊ നമുക്ക് എപ്പോഴും എന്താ പറയുക, ശ്രദ്ധ നമുക്ക് ഒരുപാട്, അതായത് നമുക്ക് ആ ഒരു കരുതൽ ഉണ്ടായിരിക്കണം. അതായത് ഈ കാമം എപ്പോഴാണ് നമ്മളെ ആക്രമിക്കുക, ക്രോധം എപ്പോഴാണ്, ലോഭം എന്താണ്, ഇതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും കരുതലോടെ ഇരിക്കണം. ഒരാൾ കാമക്രോധ ലോഭങ്ങളിൽ നിന്ന് എത്ര ഒഴിഞ്ഞു നിൽക്കുന്നുവോ അത്രത്തോളം അയാളുടെ ജീവിതം പരിശുദ്ധമായി തീരും. അപ്പൊ നമ്മൾ എത്രയാണോ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, അതുപോലെ നമ്മുടെ ജീവിതം പരിശുദ്ധമായിരിക്കും. പിന്നെ ദൈവിക സാഹിത്യങ്ങളിൽ പറയുന്ന നിയമനിബന്ധനകളെ അയാൾക്ക് അനുസരിക്കാൻ കഴിയും. നമുക്ക് ഈ കാമക്രോധ ലോഭം ഉള്ളപ്പോ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളിൽ ഇഷ്ടം തോന്നില്ല, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ തോന്നില്ല, ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് രുചിക്കില്ല. എന്താണ്, നമ്മുടെ മനസ്സ് വേറെ വഴിക്കാണ്, കാമ, ക്രോധ, ലോഭത്തിലാണ് നമ്മുടെ മനസ്സ്. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ എങ്ങനെയാ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതാണ് പറയുന്നത്. അപ്പൊ എപ്പോഴാണോ നമ്മുടെ ഈ ദൈവികമായിട്ടുള്ള, അതായത് ഭഗവാന്റെ വൈദിക സാഹിത്യങ്ങളിൽ നമുക്ക് ഇഷ്ടം വരെ ഭഗവത്ഗീത, ഭാഗവതം എന്നീ കാര്യങ്ങളിൽ നമ്മൾ അതിൽ പറയുന്നു, ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ ആ നിയമനിബന്ധനകൾ ഭഗവാൻ പറയുന്നില്ലേ,
നിനക്ക് എന്നിൽ മനസ്സുറപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഭക്തിയുത സേവനത്തിന്റെ നിബന്ധനകളെ അനുഷ്ഠിക്കാൻ പറയുന്നു. ആ നിബന്ധനകൾ നമുക്ക് അറിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു ഉണ്ടായിരിക്കണം. അപ്പൊ ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല. ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്താണ്, അപ്പൊ ഭഗവാന് മനസ്സിലാക്കാൻ കഴിയും, അയാൾക്ക് അനുസരിക്കാനും കഴിയും. മനുഷ്യ ജീവിത നിയന്ത്രണത്തിലുള്ള ഈ പ്രമാണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ആധ്യാത്മിക ഉന്നതിയിലേക്ക് ഉയരണം. അപ്പൊ ആധ്യാത്മികമായിട്ട് നമുക്ക് ഉയരണമെങ്കിൽ, നമ്മുടെ ജീവിതം നമുക്ക് എന്താണ്, നമുക്ക് ശരിയായ രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എന്താണ്, ഈ മനുഷ്യ ജീവിത നിയന്ത്രണത്തിന് ചില പ്രമാണങ്ങളിൽ നമുക്ക് സ്വീകരിച്ചേ മതിയാവുള്ളൂ. ഭഗവത്ഗീത, ഭാഗവതം നമ്മളത് വായിച്ച് മനസ്സിലാക്കി കേട്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ആധ്യാത്മികതയിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ കൃഷ്ണാവബോധം വരെ എത്താൻ ഭാഗ്യമുണ്ടായ ഒരു വ്യക്തിക്ക് എന്താണ്, വിജയം സുനിശ്ചിതം തന്നെ. അങ്ങനെ നമുക്കിതെല്ലാം കിട്ടുമ്പോൾ ആർക്കാണോ ഭഗവാന്റെ കാര്യങ്ങൾ, അതായത് കൃഷ്ണാവബോധത്തിൽ ഉയരാൻ സാധിക്കുന്നത്, വരെ എത്താൻ സാധിച്ചാലും മതി, അതൊരു വലിയ ഭാഗ്യമായിട്ട് നമ്മൾ കണക്കാക്കണം. കാരണം എന്താണ്, അവിടുന്ന് അങ്ങോട്ട് നമുക്ക് എന്താണ്, തീർച്ചയായിട്ടും വിജയം തന്നെയാണ്. അപ്പൊ വിജയം സുനിശ്ചിതം തന്നെ, അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത് ഭഗവാൻ. യശാസ്ത്രം ഇതി മുത്സൃജ്യ വർത്തത്തെ കാമകാരതഃ ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്, ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ഇപ്പോ, നമുക്ക് ശാസ്ത്രങ്ങൾ എന്തിനാ, അതിൽ പറയുന്നുണ്ട് ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ, ആ വചനങ്ങളെ നമ്മൾ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ ഞാൻ എന്റെ രീതി എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്താണ്, പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലും നമുക്ക് ഇവിടെ നേടാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് സുഖമാണ് തോന്നിയാലും അത് ദുഃഖത്തിലേക്ക് തന്നെ അത് എത്തുകയുള്ളൂ. അപ്പൊ നമുക്കത് തോന്നും താൽക്കാലികമായിട്ടുള്ള സുഖമാണ്. പക്ഷെ ഞാൻ പറയാറില്ലേ, ആനന്ദം കിട്ടും എപ്പോഴാണ്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ ആനന്ദം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാം. കാരണം അത് 9-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞില്ലേ, സുസുഖം കർത്തും അവ്യയം. അതാണ് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. നേരിട്ട് ഓരോ വ്യക്തികൾക്കും, ഓരോ ജീവാത്മാവിനും ഭഗവാന്റെ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആത്മസാക്ഷാത്കാരം ലഭിക്കും. അത് നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് വളരെ എളുപ്പമാണ് ഭഗവാന്റെ ആ കാര്യങ്ങൾ കേട്ട് ആ വഴിയിൽ സഞ്ചരിക്കുക. അങ്ങനെ ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് എന്താണ്, ശാശ്വതമായ ആനന്ദം നമുക്ക് ലഭിക്കില്ല. നമുക്ക് ഒരു സുഖം പോലും പരിപൂർണതയോ ഒന്നും പരമലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ സാധിക്കില്ല. അതാണ് പറഞ്ഞത്, ജീവിതത്തെ നമുക്ക് സമുത്കൃഷ്ടമാക്കണമെങ്കിൽ എന്താണ്, സമുത്കൃഷ്ടമാക്കണമെങ്കിൽ നമുക്ക് എന്താണ്, ആ വിധി അനുസരിച്ച് ഭഗവാന്റെ ശാസ്ത്രങ്ങൾ എന്താണോ പറയുന്നത് അതിന്റെ നിബന്ധനകൾ അനുസരിച്ച് നമുക്ക് ജീവിക്കണം. അല്ലെങ്കിൽ എന്താണ്, നമ്മളെല്ലാം നരാധമന്മാരാണ്. മനുഷ്യരായി ജനിച്ചു എന്നേ ഉള്ളൂ, പക്ഷെ നമ്മളെല്ലാം അതിൽ അധമന്മാരായിട്ടുള്ള, ഭഗവാന്റെ ശാപം ഏൽക്കാൻ വിധിക്കപ്പെട്ടവരായിട്ട് നമ്മൾ മാറും. അതാണ് പറയുന്നത്. ഇവിടെ ഈ ചിത്രത്തിൽ നമുക്ക് 4 കാര്യങ്ങൾ കാണുന്നുണ്ട്. എന്താണ് കാണുന്നത് ഇവിടെ, ഗാംബ്ലിംഗ്, ഇലിസിറ്റ് സെക്സ്, പിന്നെ എന്താ പറയാ, മീറ്റ് ഈറ്റിംഗ്, ഇൻടോക്സിക്കേഷൻ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്താണ് ഇത് ധർമ്മത്തിന്റെ 4 കാലുകളാണ്. അതായത് ധർമ്മം എന്ന് പറയുമ്പോൾ അതിൽ 4 കാലുകളുണ്ട്. ഓരോ കാലം എന്താണ്, ഒന്ന് സത്യം, സത്യ, തപ, ദയ, ശൗചം. എന്താണ്, ധർമ്മത്തിന്റെ 4 കാലുകളാണിത്, സത്യ, തപ, ദയ, ശൗച. അപ്പൊ നമ്മൾ ഈ 4 കാര്യങ്ങളും ചെയ്താൽ എന്താണ്, ആ ധർമ്മത്തിന്റെ 4 കാലുകളിൽ നമ്മൾ ബ്രേക്ക് ചെയ്യാണ്, നമ്മൾ അതിനെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇത് 4ഉം ചെയ്യാൻ പാടില്ല എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. ഏതാണത്, ഗാംബ്ലിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, ചൂതുകളി, ചൂതാട്ടം ചെയ്യാൻ പാടില്ല. ഇൻടോക്സിക്കേഷൻ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ മീറ്റ് ഈറ്റിംഗ്, മാംസാഹാരം ഭക്ഷിക്കാൻ പാടില്ല. അടുത്തത് എന്താണ്, ഇലിസിറ്റ് സെക്സ്, അതായത് അവിഹിത ബന്ധം പുലർത്താൻ പാടില്ല. അതായത് വിവാഹത്തിന് പുറമെയുള്ള ആ ബന്ധം, സ്ത്രീ പുരുഷ ബന്ധം അവോയ്ഡ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മുടെ ധർമ്മത്തിൽ പറയുന്ന 4, അതായത് ധർമ്മത്തിന്റെ 4 കാലുകൾ. നമ്മൾ ഇതൊക്കെ ഫോളോ ചെയ്യുമ്പോൾ എന്താണ്, ധർമ്മത്തിന്റെ 4 കാലുകൾ നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ. അല്ല എന്നുണ്ടെങ്കിൽ ആ ധർമ്മത്തിന്റെ സത്യ, തപ, ദയ, ശൗചം എല്ലാം നശിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ ഈ ചിത്രത്തിൽ കാണുന്നത്, അതായത് നമ്മൾ പറഞ്ഞു സത്യയുഗ, ത്രേതായുഗ, ദ്വാപരയുഗ, കലിയുഗ, അല്ലെ, ഓരോ യുഗത്തില്. അപ്പൊ സത്യയുഗത്തിൽ എങ്ങനെയായിരുന്നു, ഇപ്പൊ ഞാൻ പറഞ്ഞു ജയാവിജയ എങ്ങനെയായി ജനിച്ചവര് ഹിരണ്യാക്ഷ ഹിരണ്യകശിപ്പുമായിട്ട് ജനിച്ചു. അപ്പൊ അവരെ വധിക്കാൻ എങ്ങനെ വന്നേ, വരാഹ രൂപം എടുത്ത് ഭഗവാൻ വന്നു. എങ്ങനെ വരാഹ രൂപം എടുത്ത് വന്ന് ആ ഹിരണ്യാക്ഷനെ വധിക്കേണ്ടായി. അപ്പൊ അത് 2 ലോകങ്ങൾ തമ്മിലായിരുന്നു. പണ്ട് സത്യയുഗത്തിൽ നടന്നിരുന്ന യുദ്ധം എങ്ങനെയായിരുന്നു, 2 ലോകങ്ങൾ തമ്മിലായിരുന്നു. 2 ലോകങ്ങളിലായിരുന്നു അസുരനും ദേവനും വസിച്ചിരുന്നത്. അപ്പൊ ദേവനും അസുരനും തമ്മിലുള്ള യുദ്ധം 2 ലോകങ്ങൾക്ക് തമ്മിലായിരുന്നു. പിന്നെ അത് ത്രേതായുഗമായി മാറുമ്പോ എന്തായി, ഒരേ ലോകത്തില് 2 രാജ്യങ്ങൾക്ക് തമ്മിലായി മാറി. ഏതാ, ത്രേതായുഗത്തിലെ രാമരാവണ യുദ്ധം. അതിലെന്താണ്, ഒരേ ലോകം 2 രാജ്യങ്ങളായി മാറി. പിന്നെ അത് ദ്വാപരയുഗമായി വരുമ്പോൾ എന്താ സംഭവിച്ചത്, ദ്വാപരയുഗമാകുമ്പോൾ ഒരേ ലോകം
ഒരേ രാജ്യം, ഒരേ കുടുംബമായി മാറി. ജ്യേഷ്ഠനും അനിയനും അല്ലെ, ചേട്ടനും അനിയനും തമ്മിലായിരുന്നു യുദ്ധം, കൗരവരും പാണ്ഡവരും. അപ്പൊ അതെന്താണ്? ഒരേ ലോകം, ഒരേ രാജ്യം, ഒരേ കുടുംബമായി മാറി. ഇനി കലിയുഗത്തിൽ എങ്ങനെയാണ്? കലിയുഗത്തിൽ എങ്ങനെയാ? ഒരേ ആളിന്റെ ഉള്ളിലാണ് യുദ്ധം. അപ്പോ ആസുരികവും ദൈവികവുമായിട്ടുള്ള സ്വഭാവം കലിയുഗത്തിൽ എങ്ങനെ കാണാൻ കഴിയുന്നത്? നമുക്ക് പുറമേ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവും ചില സമയത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ആസുരികമായിട്ടുള്ള ഗുണങ്ങളും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ രണ്ടും നമുക്ക് തന്നെ യുദ്ധം ചെയ്യേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള ആ അരിഷഡ് വർഗങ്ങളോടാണ് നമുക്ക് യുദ്ധം ചെയ്യേണ്ടത്. ഇതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. തസ്മാ ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യ അവ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രം വിധാനോക്തം കർമ്മ കർത്തും വിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ. അപ്പോ പിന്നെ ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോ നമുക്ക് എന്ത് ചെയ്യണം, ചെയ്യാൻ പാടില്ല നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു ഗുരുവിനെ സ്വീകരിക്കുക, ആ പുസ്തകങ്ങളെ വായിക്കുക, ധർമ്മഗ്രന്ഥങ്ങളെ വായിക്കുക, അതിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അനുസരിച്ച് നമ്മൾ ജീവിതം നയിക്കണം. മനസ്സിലാക്കിയിട്ട് ആ നിയമ നിബന്ധനകളെ പഠിച്ചറിഞ്ഞതിന് ശേഷം പ്രവർത്തിക്കണം. അപ്പൊ എന്താണ് സംഭവിക്കുക? നമുക്ക് ക്രമേണ ഉന്നതി പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീതയിലൂടെ കൃഷ്ണനെ അറിയുകയും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത്ഗീത വായിക്കണം, കേൾക്കണം, മനസ്സിലാക്കണം, എന്നിട്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ചെയ്യണം. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ എന്താണ്? കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തനം ചെയ്യുക, ഭഗവാന് വേണ്ടി എല്ലാം കർമ്മങ്ങൾ ചെയ്യുക, അതാണ്. പിന്നെ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നവൻ വേദസംഹിതകൾക്ക് നൽകാവുന്നത്ര അത്യുത്കൃഷ്ട ജ്ഞാനം അത്രയും നേടിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ എത്രയും വേദങ്ങൾ പഠിക്കാൻ പറ്റുമോ കലിയുഗത്തില്? സാധ്യമല്ല, നമുക്ക് നേരമില്ല, വേണ്ട. പക്ഷെ നമ്മൾ കൃഷ്ണാവബോധം സ്വീകരിച്ച് ഭഗവാന്റെ ഭഗവത്ഗീതയിൽ എന്താ ഭഗവാൻ പറയുന്നത്, ആ കാര്യങ്ങളെല്ലാം നമ്മൾ അനുഷ്ഠിക്കാൻ ശ്രമിക്കുമ്പോ എന്താണ്? നമ്മൾ എല്ലാ വേദജ്ഞാനവും അത്രയും നേടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചു. അപ്പൊ എന്താ പറയുന്നത്? വളരെ എളുപ്പമാക്കി തന്നു നമുക്ക് കലിയുഗ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രക്രിയ. എന്താണ്? ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ പ്രക്രിയ അത്യന്തം ലളിതമാക്കി തന്നു. എങ്ങനെയാണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ജപിക്കാനും ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും അദ്ദേഹം ജനങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ 3 ഉപദേശങ്ങൾ എന്താണ്? നമുക്ക് കലിയുഗത്തിലെ ജനങ്ങൾക്ക് എന്താണ്? ഭഗവാൻ സ്വയം തന്ന ഉപദേശങ്ങളാണ്. എന്താണ്? കലിയുഗ ജനങ്ങൾക്ക് ബാക്കിയൊന്നും അനുസരിക്കാൻ ബുദ്ധിമുട്ടാണ്. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും എന്താ ചെയ്യേണ്ടേ? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാനും, രണ്ടാമത്തെ എന്താണ്? ഭഗവത് സേവനത്തിൽ ഭക്തിപൂർവ്വം ഏർപ്പെടാനും, മൂന്നാമത്തെ എന്താണ്? ഭഗവത് പ്രസാദം ഭക്ഷിക്കാനും. ഇതാണ് നമ്മളോട് ചൈതന്യ മഹാപ്രഭു ആവശ്യപ്പെടുന്നത്, ഉപദേശിക്കുന്നത്. ഈ ഭക്തി സാധനങ്ങളിൽ നേരിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ഒരാള് ദൈവിക സാഹിത്യങ്ങളിൽ വേണ്ടുവണ്ണം പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. ആരാണോ ഇങ്ങനെയുള്ള ഭക്തി സാധനങ്ങൾ നേരിട്ട് ഏർപ്പെടുന്നത്, അങ്ങനെയുള്ള വ്യക്തി എന്താണ്? വൈദിക സാഹിത്യങ്ങൾ അത്രയും വേണ്ടുവണ്ണം പഠിച്ച വ്യക്തിയാണെന്ന് നമുക്ക് പറയാമെന്ന് പറയുന്നു. അപ്പൊ ഇതാണ് ഇവിടുത്തെ അധ്യായം. നമുക്ക് കഥ നോക്കാം. ഇത് എന്താണ്? സതീദേവി, അതായത് ദക്ഷ പ്രജാപതിയുടെ കഥയാണ്. ദക്ഷ പ്രജാപതി എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിന്റെ പുത്രനാണ് ദക്ഷ പ്രജാപതി. അപ്പൊ ദക്ഷ പ്രജാപതിയുടെ മകളാണ് ഈ ചിത്രത്തിൽ കാണുന്നത് സതീദേവി. അപ്പൊ സതീദേവി ആരാണ്? ശിവനെയാണ് വിവാഹം ചെയ്തത്. അപ്പൊ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് സതീദേവി ശിവനെ വിവാഹം ചെയ്യുന്നത്. അത് ദക്ഷ പ്രജാപതി, അച്ഛനായ ദക്ഷ പ്രജാപതിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മകള് അച്ഛന്റെ ഇഷ്ടത്തിന് എതിരായിട്ടാണ് ശിവനെ വിവാഹം ചെയ്യുന്നത്. അപ്പൊ ഒരു സമയത്ത് അവിടെ ഒരു യാഗം നടക്കുകയാണ്. യാഗം നടക്കുന്ന സമയത്ത് അവിടെ എല്ലാ ദേവന്മാരും ഉണ്ട്. ശിവനുണ്ട്, ബ്രഹ്മാവുണ്ട്. ശിവൻ എന്താണ്? ധ്യാനത്തിൽ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ് ശിവൻ. അവിടെ ബ്രഹ്മാവുണ്ട്, എല്ലാ ദേവന്മാരും അവിടെ ഉണ്ട് ആ യാഗം നടക്കുന്ന സ്ഥലത്ത്. ഈ ദക്ഷ പ്രജാപതിക്ക് എന്താണ്? ദക്ഷ പ്രജാപതിക്ക് എന്താണ്? ഒരുപാട് അഹങ്കാരമായിരുന്നു, ദർപ്പം, ഗർവം. നമ്മൾ പറഞ്ഞില്ലേ? കാരണം എന്താണ്? എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എന്നെ എല്ലാവരും ആദരിക്കണം, അങ്ങനെയുള്ള ഒരുപാട് പ്രതീക്ഷകളുള്ള വ്യക്തിയായിരുന്നു ദക്ഷ പ്രജാപതി. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്തത്? ഒരു യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പൊ അവിടെ ദേവന്മാരൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ദക്ഷ പ്രജാപതി വന്നോടുകൂടി എല്ലാവരും എന്താണ്? എഴുന്നേറ്റ് നിന്നു. ആദരവോടെ വളരെയധികം ബഹുമാനിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. അവിടെ രണ്ടുപേരും എഴുന്നേറ്റ് നിന്നില്ല. ആരാണ്? ബ്രഹ്മാവും ശിവനും എഴുന്നേറ്റ് നിന്നില്ല. പക്ഷെ ആ ദക്ഷ പ്രജാപതിക്ക് ദേഷ്യം വരാണ്. കാരണം ബ്രഹ്മാവ് എഴുന്നേറ്റ് നിന്നില്ല,
അത് കുഴപ്പമില്ല, സാരമില്ല, കാരണം എന്താണ്, അച്ഛനാണ്. അപ്പൊ അച്ഛൻ എഴുന്നേറ്റ് നിന്നില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ മരുമകനായ മകളുടെ ഭർത്താവായ ശിവൻ അവിടെ ഇരിക്കുകയാണ്, ശിവൻ എഴുന്നേറ്റ് നിന്നില്ല. അത് വളരെയധികം ദേഷ്യം ഉണ്ടാക്കാണ് ആർക്ക്, ദക്ഷ പ്രജാപതിക്ക്. ഒന്നാമത് മകള് ഇഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് ശിവനെ കല്യാണം കഴിച്ചത്. അതിലുപരി എന്താണ്, ശിവൻ ഇപ്പോ അമ്മായിയച്ഛനൽ ആണല്ലോ, അപ്പൊ മാനിക്കുന്നില്ല, വേണ്ടുന്നത്ര ബഹുമാനിക്കാതെ വരുമ്പോ ദേഷ്യം വരാണ് ആർക്ക്, ദക്ഷ പ്രജാപതിക്ക് ദേഷ്യം വരാണ്. ആ സമയത്ത് എന്താണ്, ദക്ഷ പ്രജാപതി മനഃപൂർവ്വം ഒരു യാഗം നടത്തി അവിടേക്ക് എല്ലാവരെയും വിളിക്കാണ്. എന്താ പറയാ, ശിവനും സതീദേവിയും ഒഴികെ ബാക്കി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അങ്ങനെ എല്ലാവരെയും ക്ഷണിച്ചു. ഈ സതീദേവിക്കും ശിവനെയും ക്ഷണിച്ചില്ല അതിലേക്ക്, ആ യാഗത്തിലേക്ക്. അപ്പൊ എന്താ സംഭവിക്കുന്നത്, അപ്പൊ അവിടെ എല്ലാവരും വരികയാണ്. ആ യാഗത്തിന് വേണ്ടി എല്ലാവരും പുറപ്പെട്ടു പോകുമ്പോ സതീദേവി ചോദിക്കുകയാണ്, നിങ്ങൾ എവിടേക്കാ പോകുന്നതെന്ന്. അപ്പൊ പറയാണ്, സതീദേവിയുടെ അച്ഛൻ ഒരു യാഗം നടത്താണ്, അപ്പൊ സതീദേവിയെ ക്ഷണിച്ചില്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷണം കിട്ടി, അപ്പൊ ഞങ്ങൾ എല്ലാവരും അവിടേക്ക് പോവാണെന്ന് പറയാണ്. അപ്പൊ സതീദേവിക്ക് വളരെയധികം പ്രയാസം തോന്നാണ്. അതായത് എന്റെ അച്ഛൻ സ്വന്തം മകളെ വിളിച്ചില്ല, മരുമകനെ വിളിച്ചില്ല ആ യാഗത്തിലേക്ക് എന്ന് തോന്നാണ്. എന്നിട്ട് എന്താണ്, ഭർത്താവിനോട് ചെന്ന് പറയാണ്, ശിവനോട് പറയാണ്, എന്റെ അച്ഛൻ യാഗം നടത്തുന്നു, നമുക്കൊന്ന് പോയാലോ യാഗത്തിലേക്ക്. അപ്പോ ശിവൻ പറയാണ്, ക്ഷണിക്കാത്തടുത്ത് നമ്മൾ പോകാൻ പാടില്ല, പോയി കഴിഞ്ഞാൽ എന്താണ്, അപമാനിതരായി തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് അവിടെ വിളിക്കാത്ത സ്ഥലത്തേക്ക് നമ്മൾ പോകരുത് എന്ന് പറയും ആര്, ശിവൻ. പക്ഷെ സതീദേവി ഒരുപാട് വാശി പിടിക്കുകയാണ്. അതായത് സ്വന്തം വീടല്ലേ, എന്റെ അച്ഛനല്ലേ, എന്റെ അച്ഛൻ ചെയ്യുമ്പോ അവിടെ പോയി ക്ഷണിച്ചില്ലെങ്കിൽ ഇപ്പൊ ചെന്നാൽ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സതീദേവി വാശി പിടിക്കുമ്പോ അവസാനം ശിവൻ പറഞ്ഞു വിടാണ്. ഓക്കെ എന്നും പറഞ്ഞ് അവസാനം പോയിക്കോളാം പറയാണ്. അങ്ങനെ സതീദേവി വരുമ്പോ ആ യാഗത്തിലേക്ക്, അപ്പൊ ഈ ദക്ഷന് അത് അത്രമാത്രം ദേഷ്യവും വെറുപ്പുണ്ടായിരുന്നു ശിവനോട്. അപ്പൊ എന്താണ്, സതീദേവി അവിടെ വരുമ്പോ എന്താണ്, ആ സതീദേവിയുടെ സഹോദരിമാരോടൊക്കെ പിന്നെ അതേപോലെ അമ്മയോടൊക്കെ പറഞ്ഞു വിലക്കേൽപ്പിച്ചിരിക്കുകയാണ്. അതായത് സതി വന്നാല് സതിയോട് ആരും മിണ്ടാനോ സതീദേവിയെ സ്വീകരിക്കാനോ ഒന്നും പാടില്ല എന്നുള്ള വിലക്കുണ്ടായിരുന്നു എല്ലാവർക്കും, കുടുംബക്കാർക്ക്. പക്ഷെ ആ യാഗത്തിലേക്ക് സതി വരുമ്പോ സതീനെ ആരും എന്താ പറയാ സ്വീകരിക്കുന്നില്ല, സതീദേവിനെ ആരും സ്വീകരിക്കുന്നില്ല, സതീദേവിയോട് ആരും മിണ്ടുന്നില്ല, കാരണം അമ്മയും സഹോദരികളും ഒന്നും മിണ്ടുന്നില്ല. അപ്പോ സതീദേവിക്ക് വളരെ വിഷമം തോന്നാണ്. എങ്കിലും ഇരുന്നു. അവിടെ ചെന്നിരിക്കുമ്പോ എന്താണ്, അച്ഛൻ മനഃപൂർവ്വം, അതായത് എന്റെ ഇഷ്ടത്തിന് വിരുദ്ധമായ ശിവനെ കല്യാണം കഴിച്ചു, ശിവൻ എന്നെ അപമാനിച്ചു എന്നുള്ള ആ ദേഷ്യത്തിൽ എന്താണ്, ആ യജ്ഞം നടത്തി, യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞാൽ അതിന്റെ ഹവിസ് എല്ലാവർക്കും ഇങ്ങനെ വെക്കാണ്. ആ എല്ലാവർക്കും യജ്ഞശിഷ്ടം കൊടുക്കുമ്പോ ശിവന് മനഃപൂർവ്വം വെക്കുന്നില്ല. അപ്പൊ ശിവന് മനഃപൂർവ്വം വെക്കാതിരിക്കുമ്പോ സതീദേവിക്ക് വളരെയധികം സങ്കടം വരികയാണ്, ആ മനപ്രയാസം വരികയാണ്, ദേഷ്യവും വരിക. അതായത് ഇത്രയും അപമാനം സഹിക്കാണ് എന്റെ ഭർത്താവ്. ഇത് പോരാത്തതിന് എന്താണ്, ശിവൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും സതീദേവി അങ്ങോട്ട് വന്നിട്ടും എന്താണ് അച്ഛൻ ചെയ്യുന്നത്, എന്റെ ഭർത്താവിന് വേണ്ടുന്നത് പോലെ അച്ഛൻ മാനിക്കുന്നില്ല, അപമാനിക്കുകയാണ് മനഃപൂർവ്വം എന്നുള്ളത് മനസ്സിലാകുമ്പോൾ എന്താണ്, ഇങ്ങനെ ഒരു അച്ഛന്റെ മകളായി പോലും എനിക്ക് ഇരിക്കണ്ട എന്നുള്ള ആ ഒരു ചിന്തയില് തിരിച്ച് എന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് എത്താനും പോലും ആ ഒരു മനസ്സ് വരുന്നില്ല. കാരണം അത്രയും വേണ്ട എന്ന് പറഞ്ഞിട്ട് വന്നതാണല്ലോ. അപ്പൊ സതീദേവി എന്താണ്, സ്വന്തം ശക്തിയിൽ ഒരു എന്താ പറയാ അഗ്നിയെ സൃഷ്ടിക്കുകയാണ്. എന്നിട്ട് ആ അഗ്നിയിലെ ആത്മാഹുതി ചെയ്യാണ്. അങ്ങനെയാണ് സതി ആത്മാഹുതി ചെയ്യാണ്. ഈ വിവരം ആർക്കറിയാണ്, ശിവന് മനസ്സിലായി. അതായത് എന്റെ ഭാര്യ നഷ്ടപ്പെട്ടു എനിക്ക് എന്നുള്ളത് മനസ്സിലാകുമ്പോൾ, അതും ആ അച്ഛനാണ് കാരണം ഇതിന്, അതാണ് ദക്ഷ പ്രജാപതിയാണ് കാരണം, മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു ആ ദേഷ്യത്തിൽ എന്റെ ഭാര്യ നഷ്ടപ്പെട്ടു എന്നുള്ള ആ കാര്യം മനസ്സിലാകുമ്പോൾ ശിവൻ എന്താ ചെയ്യുന്നത്, അതായത് ശിവന്റെ ഒരു ഉഗ്രരൂപത്തെ സൃഷ്ടിക്കുകയാണ്. വീരഭദ്ര എന്നുള്ള ഉഗ്രരൂപത്തെ സൃഷ്ടിച്ച് അങ്ങോട്ട് ആ ഒരു എന്താ പറയാ ദക്ഷ പ്രജാപതി നടത്തുന്ന യാഗത്തെ അലങ്കോലമാക്കാൻ പറയാണ്. അങ്ങനെ ശിവഗണങ്ങളും അതേപോലെ വീരഭദ്ര അവതാരവും എല്ലാം അവിടെ വരികയാണ്. അവിടെ വന്ന് ദക്ഷ പ്രജാപതിയുടെ ആ യജ്ഞമെല്ലാം അലങ്കോലമാക്കാണ്. അതേപോലെ ആ വീരഭദ്രൻ എന്ത് ചെയ്തു, ദക്ഷ പ്രജാപതിയുടെ തല വെട്ടി മാറ്റുകയാണ്. ആരുടെ, സതീദേവിയുടെ അച്ഛനായ ദക്ഷ പ്രജാപതിയുടെ തല വെട്ടിമാറ്റി. ആ സമയത്തേക്ക് അത്രയും കോപിഷ്ഠനായിരുന്നു ശിവൻ ആ സമയത്ത്. അപ്പോ വന്ന് എല്ലാ ദേവന്മാരും വിഷ്ണു എല്ലാം വന്ന് ശിവനെ ശാന്തനാകാൻ പറയാണ്. അപ്പോ ശിവനെ തണുപ്പിക്കുകയാണ്. അങ്ങനെ ശാന്തനായ ശിവൻ ചെയ്തു പോയി. അപ്പൊ എന്താണ് ചെയ്യുന്നത്, ആ ദക്ഷ പ്രജാപതിക്ക് എന്താണ്, ആ ഒരു ആടിന്റെ തല വെച്ചു കൊടുക്കാണ്. അപ്പോ ദക്ഷ പ്രജാപതിക്ക് ആടിന്റെ തല വെച്ചു കൊടുക്കാണ് ശിവൻ. അപ്പൊ ആ ദക്ഷ പ്രജാപതിക്ക് താൻ ചെയ്ത തെറ്റിന്റെ അറിവുണ്ടാകുന്നതാണ്. അതായത് അത്രയും അഹങ്കരിച്ചു, ഞാൻ എന്റെ എന്നുള്ള അഹങ്കാരത്തിൽ സ്വന്തം മകളെ പോലും മാനിക്കാതെ, സ്വന്തം മകളുടെ ഭർത്താവിനെ പോലും മാനിക്കാതെ, ആ ഒരു എല്ലാവരും എന്താ പറയാ ആദരിക്കണം, ഞാൻ ബഹുമാനിക്കപ്പെടണം എന്നുള്ള ആ ദുരഭിമാനം കൊണ്ട് സ്വയം അനുഭവിച്ച ആ കഥയാണ്, ആ തെറ്റിന് കിട്ടിയ ശിക്ഷയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് ദൈവികവും ആശ്രയവുമായിട്ടുള്ള ആ ഭാവങ്ങളെ കുറിച്ച് ഭഗവാന്റെ അധ്യായം 16. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. हरे कृष्ण.
കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.